ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതേ, താങ്ക് യു മാതേ. ഹരേ കൃഷ്ണ, പ്രണാമം. പ്രണാമം പ്രഭുജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും കൃഷ്ണ പ്രഭുജി. രണ്ടാമത്തെ അധ്യായല്ലേ ഹരേ കൃഷ്ണ? ഓക്കെ, നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള്
ഇന്നലെ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഡിസ്കസ് ചെയ്തത് അല്ലേ, നമ്മളെ എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഒരു പോയിന്റ് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ആരെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ ഇപ്പൊ നമ്മൾ എത്ര 30 ക്വസ്റ്റ്യൻസ് ഇന്നലെ എഴുതിയിട്ടുണ്ടായിരുന്നു. 30 ക്വസ്റ്റ്യൻസ് സെപ്പറേറ്റ് എഴുതിയവരാരെങ്കിലും ഉണ്ടോ? എഴുതി വെച്ചിട്ടുണ്ട് ആരെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട്? ഞാൻ പഠിക്കണുള്ളൂ. എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒന്ന് ക്ലാസ് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് ജസ്റ്റ് അത് ആൻസർ ഒന്ന് വായിക്കാം. അപ്പൊ പലരും മെസ്സേജ് ഇടുന്നുണ്ട്, ചിലർക്ക് ക്വസ്റ്റ്യൻ കിട്ടില്ല, ആ ക്വസ്റ്റ്യൻ. അപ്പൊ എല്ലാവരും കൂടെ എന്നുള്ള രീതിയിൽ ഒന്ന് ക്ലിയർ ആവും. ഓക്കെ, നമ്മളൊരു 10 മിനിറ്റ് കേട്ടാ മതേജ് എഴുതിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. കൂടുതൽ ഡിസ്കഷനിൽ നിൽക്കണില്ല, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം. കുറെ പേര് ആ ക്വസ്റ്റ്യൻ, പിന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ബുക്ക് വായിക്കണം. ശരിക്കും ബുക്ക് വായിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. ബുക്ക് വാങ്ങിക്കാത്തവർ എന്തായാലും ബുക്ക് വാങ്ങിക്കുക. പലരും ബുക്ക് വാങ്ങിക്കാത്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ ആൻസേഴ്സ് കറക്റ്റ് ആയിട്ട് കിട്ടാത്തത്. അപ്പൊ ബുക്ക് വാങ്ങിക്കാത്തവർ എന്തായാലും ബുക്ക് വാങ്ങിക്കണം. സെക്കൻഡ് ലെവലായി നമുക്ക് എങ്ങനെയായാലും, കാരണം ഒരു 300-400 രൂപ റേഞ്ചിലാണ് ബുക്ക് വരുന്നത്. ആ ബുക്ക് എന്തായാലും വായിക്കാണ്ട് നമുക്ക് മുന്നിലേക്ക് കൂടുതൽ കടക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ സ്ലൈഡ് എല്ലാ പോയിന്റ്സും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രഭുജി ഈ ബുക്കാ ഇത് മതിയോ? ഇതാ വേണ്ടത്, ഇതാ വാങ്ങിക്കേണ്ടത്. യഥാരൂപം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഉണ്ട്. അത് പേരെന്തുവാ? യഥാരൂപം. ഈ ബുക്ക് തന്നെ വാങ്ങിക്കണം. ഈ ബുക്കിന്റെ റെഫറൻസിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു, നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഓൺലൈനിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇസ്കോൺ സെന്റർ കിട്ടും. ഇസ്കോൺ സെന്റർ കിട്ടിയിട്ടില്ലെങ്കിൽ ഗുരുവായൂരുള്ള നമ്പറൊക്കെ തന്നിട്ടുണ്ട്, അവരെ കോൺടാക്ട് ചെയ്ത് അവർ ബൈ പോസ്റ്റ് ആയിട്ട് അയച്ചു തരും. പല മാർഗങ്ങളുണ്ട്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. ഗുരുവായൂരുള്ള നമ്പർ ഒന്ന് അയച്ചു തരണേ. ഗുരുവായൂരില് ജയപതാക എന്ന് പറഞ്ഞ സ്റ്റോറിലുണ്ട്. ഗുരുവായൂരില് ജയപതാക കുളത്തിന്റെ അടുത്തായിട്ടിരിക്കണ നമ്പർ ഇട്ടുതരാം. ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ബുക്ക് വാങ്ങിക്കാണ്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല. സെക്കൻഡ് ലെവലിൽ എത്തിയിട്ട് എല്ലാവരും ഈ ബുക്ക് തന്നെ വാങ്ങിക്കണം എന്ന് പറയുന്നത് ഇതിന്റെ ബേസിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ആ ബുക്ക് വാങ്ങിക്കാം. അപ്പൊ അതിൽ ക്വസ്റ്റ്യൻ ആൻസറിന്റെ പ്രോബ്ലം അതാണ്. അപ്പൊ ക്വസ്റ്റ്യൻസ് ആൻസർ ഒക്കെ അതിലുണ്ട് കറക്റ്റ് ആയിട്ട്. അപ്പൊ നമ്മൾ ഇത്രയും നമുക്ക് മുഴുവനും ഒരു ലൈൻ ബൈറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ചിലപ്പോ നിങ്ങൾ വല്ലാതെ വായിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻസ് കിട്ടുന്നതും നമ്മൾ ആദ്യം ഡിസ്കസും ചെയ്യുന്നത്. അപ്പൊ അരേഷണ അപ്പൊ എല്ലാവരും ബുക്ക് വാങ്ങിക്കാം. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് ജസ്റ്റ് നാളത്തെ ക്വസ്റ്റ്യൻ നമ്മൾ 30 ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ള ജസ്റ്റ് ഒന്ന് വായിച്ചോ. കൂടുതൽ അതിൽ ഡിസ്കഷൻ നിൽക്കണില്ല, നിങ്ങൾ ബുക്ക് വായിക്കണം. ഓക്കെ, ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഒന്ന് മാതാജി എഴുതിയിട്ടുണ്ട്. ആരും എഴുതിയിട്ടുള്ളത് മാതാജി കറക്റ്റായിട്ട്? ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ശ്രീലക്ഷ്മി മാതാജി എഴുതിയിട്ടുണ്ട്. ശ്രീലക്ഷ്മി മാതാജി മതി. ശ്രീലക്ഷ്മി മാതാജി ഒന്ന് വായിച്ചാൽ മതി കഴിയുമ്പോ കേട്ടാ. 1 തൊട്ട് 10 വരെ. ഓക്കെ, നരേഷ്ണ. അപ്പൊ അതൊന്നും കൂടെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എക്സാമിന്. നമുക്ക് മാർക്ക് കുറവില്ല, ശ്രദ്ധിക്കേണ്ട. നമ്മൾ പാർട്ടിസിപ്പേഷനും കൂടിയാണ് അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ എങ്ങനെ പറയണമെന്ന് വെച്ചാൽ ബുക്ക് വായിച്ചിട്ട് നിങ്ങൾ തന്നെ എഴുതാം. അപ്പോഴേ നമ്മൾ ബുക്ക് വായിക്കുള്ളൂ. അതിനും കൂടിയാണ് പറയുന്നത് നരേഷ്ണ. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിൽക്കണ്ട. നിങ്ങൾ എങ്ങനെ എക്സാം അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ വിടാം. എഴുതി നോക്കാം. അതിലിപ്പോ 1-2 മാർക്ക് കുറഞ്ഞാലും 5 മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ കൂടുതൽ 99% എല്ലാവരും എഴുതാൻ നോക്കാം. ഓക്കെ, അത് ഒട്ടും പറ്റിട്ടില്ലെങ്കിലും ക്ലാസ് വിടാതിരിക്കാം. അത് മാത്രം പറയാനുള്ളൂ നരേഷ്ണ. എനിക്കിത് ബുദ്ധിമുട്ടാണല്ലോ, പരീക്ഷ ആണല്ലോ എന്ന് വിചാരിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആരോ അൺമ്യൂട്ട് ചെയ്യണല്ല. ഇതിലാണ് അൺമ്യൂട്ട്. ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടോ ഹരേഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യാം. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഈ സൂമിന്റെ ചെറിയൊരു പ്രോബ്ലം അതാണ്. നമ്മൾ ചിലപ്പോൾ മറന്നു പോകും അൺമ്യൂട്ട് ചെയ്യാൻ വേണ്ടി. ഹരേഷ്ണ, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട് സൂമിന്, ശ്രദ്ധിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്ക് 7-ാം അധ്യായത്തിൽ തുടങ്ങാം. 7-ാം അധ്യായം എന്ന് പറഞ്ഞാൽ ജ്ഞാന വിജ്ഞാന യോഗമാണ്. അപ്പൊ നമുക്കറിയാം 6-ാം അധ്യായം വരെ ശരിക്കും കർമ്മയോഗം എന്നുള്ള ഒരു സെക്ഷനാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അപ്പൊ കർമ്മയോഗം കഴിഞ്ഞ് അടുത്ത സെക്ഷൻ വരുന്നതാണ് ഭക്തിയോഗം. അത് 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങളാണ് ഭക്തിയോഗത്തിൽ വരുന്നത്. ഭക്തിയോഗത്തിൽ തന്നെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം 7-ാം അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം.
ഇപ്പൊ സിമ്പിൾ ആയിട്ട് വിജ്ഞാനം എന്ന് പറയും, ജ്ഞാനം പ്ലസ് വിജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്, ജനറൽ ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തിയറിയും പ്രാക്ടിക്കൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അതാണ് വിജ്ഞാനം. അതിനെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. നമ്മൾ എങ്ങനെയാണ് നമ്മളെ ജ്ഞാനത്തെ വിജ്ഞാനം, അതായത് ആത്മീയ തലത്തിലേക്ക് ഉയർത്തേണ്ട രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു. അറിവുണ്ടായാൽ മാത്രം പോരാ അല്ലെ, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രം പോരാ, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. അതാണ് ഇതിൽ ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യണത്. എന്താണ് ഭഗവാന്റെ ശക്തി, എന്താണ് അതിലേക്ക് വേണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂചനകളൊക്കെയാണ് ഇതിൽ തന്നിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് പറയുന്നത് ഭഗവാൻ പറയണാണ്, ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃപാർഥ യോഗം യുജ്ജിന്മദാശ്രയ അസംശയം സമഗ്രമാം യദജ്ഞാനസ്യസി തശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നുകൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാൻ കേൾക്കൂ. അപ്പൊ ഇതില് ഭഗവാൻ പറയുന്നത് എന്നിൽ നിന്നു കേൾക്കൂ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാവാം, കേൾവിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ശ്രവണത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട രീതി എന്ന് പറയുന്നത് ശ്രവണം. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞു, എന്നിൽ നിന്നു കേൾക്കൂ. എന്താണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട്. അപ്പൊ എന്താണ്, അൾട്ടിമേറ്റ് ഭക്തി യോഗത്തിലേക്ക് കടക്കുമ്പോ തന്നെ പറഞ്ഞാണ്, എന്നിൽ പരിപൂർണമുള്ള ഒരു ആസക്തി ഉണ്ടായിരിക്കണം, എന്നാലേ ഭക്തി യോഗം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് പ്രോബ്ലം. അതാണ് നമ്മളെല്ലാവരും ഭക്തരാണ്, അവർക്ക് സംബന്ധിച്ച്. പക്ഷെ എന്താണ്, ഭക്തരിൽ തന്നെ പല ലെവലുണ്ട്. അത് കഴിഞ്ഞ് ഭക്തർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ, അത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭക്തി തലത്തിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നമുക്ക് ആ ഭൗതിക അവസ്ഥയിൽ തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ഒരു ചിന്താഗതിയാണ്, അവർ ഭയങ്കര ഭക്തരാണല്ലോ, പക്ഷെ എന്താണ്, അവരെ ബേസിക് ക്യാരക്ടർ മാറിയിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ പറഞ്ഞത് എന്തെല്ലാം ചെയ്തിട്ട് എന്തോ കാര്യം, അത് മാറുന്നില്ലല്ലോ. ഇത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ ഒന്നും തീരുന്ന കാര്യമല്ല. അത്ര ജന്മം കൊണ്ടാണ് നമുക്ക് ഓരോ ജന്മവാസനകൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പൊ നമ്മ കുറച്ചു നാളിൽ നാമം ജപിച്ചു എന്ന് വിചാരിച്ചിട്ട് എൻ്റർലി നമ്മൾ പുതിയൊരു ഫോമിലേക്കൊന്നും പെട്ടെന്ന് വരില്ല. അപ്പൊ അതിന് പറയുന്നത് എത്ര പൂർണ്ണ ബോധത്തോടെ അനാസക്തിയിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അപ്പൊ അതിന്റെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന പോലെ തന്നെയല്ല നമ്മൾ ഉപാസനകളാ അല്ലെ നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, നമുക്കൊരു ഒളിമ്പിക്സിൽ മെഡൽ നേടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന് കുറെ കാര്യങ്ങൾ കടമ്പകൾ കടക്കേണ്ടി വരും. എന്നത് പറഞ്ഞാണ് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വേണ്ടത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്നുള്ള കടമ്പയാണ്. അതും നമ്മളെ ഈ ബദ്ധാവസ്ഥയിലൊന്നും അത്ര ഈസി അല്ല, അത് നമുക്ക് അറിയാവുന്നതാണ്. കുറച്ച് അതിന്റെ ബൈ പ്രൊഡക്ട്സ് പോലെ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും, കുറച്ച് ഭക്തി കിട്ടും, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കിട്ടും. പക്ഷെ അതല്ല ഭക്തി. അത് നമ്മൾ എപ്പോഴും അതല്ല ഭക്തി. അതിന്റെ അപ്പുറത്തേക്കുള്ള ലെവലിലേക്ക് നമ്മൾ ഉയർന്നു വരും. നമ്മൾ പരിശുദ്ധീകരിക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. നമ്മൾ രജോ തമോ ഗുണങ്ങളിൽ നിന്ന് മാറി സാത്വിക ഗുണത്തിലേക്ക് പതുക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴും വേണമെങ്കിൽ താഴ്ന്നും പോവാം. അപ്പൊ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പൂർണ്ണ അവബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ മാറും. അപ്പൊ എന്താണ്, പരിപൂർണ ആസക്തിയോട് കൂടിയായിരിക്കണം നമ്മൾ ഭക്തി പരിശീലിക്കേണ്ടത്. എന്നെ പൂർണ്ണം അറിയാൻ, അങ്ങനെ വരുമ്പോഴാണ് ഭഗവാൻ അറിയാൻ കഴിയും. അതാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരാൻ പോണത്. കൃഷ്ണന്റെ മനസ്സ് സ്ഥിരമായതുകൊണ്ട് പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ കഴിയൂ. കാരണം കൃഷ്ണനിൽ മനസ്സ് പൂർണ്ണമായിരിക്കണം. അത്ര ആസക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നമുക്ക് പൂർണ്ണമായി അറിയാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരു ഭക്തനാവാൻ കഴിയുള്ളൂ. കൃഷ്ണന്റെ സർവ്വവിഭൂതികളും തികഞ്ഞു. ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാ വിഭൂതികളും നിറഞ്ഞിട്ടുണ്ട്, എല്ലാതും നിറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യമാണെങ്കിലും ജ്ഞാനമാണെങ്കിലും ഐശ്വര്യമാണെങ്കിലും എല്ലാ വിഭൂതികൾ നിറഞ്ഞതാണ് ഭഗവാൻ. പൂർണ്ണവും ശാസ്ത്രാനുസൃതമാണ് ജ്ഞാനം കൃഷ്ണനാണ്. അപ്പൊ എല്ലാ ജ്ഞാനത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞതും ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് അതിനു വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. കൃഷ്ണബോധത്തിലെ പൂർണ്ണമായ സംശാതീതമായ പരിജ്ഞാനം കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാവും. അപ്പൊ പരിപൂർണത കൃഷ്ണാബോധത്തിലെ പൂർണ്ണതയിൽ
കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണതന്ന് പരിപൂർണമായ ഭക്തനാവുമ്പോൾ എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം അല്ലെങ്കിൽ പരമായ ജ്ഞാനം കൃഷ്ണനാണെന്ന് മനസ്സിലാവും. ഭക്തിയോഗത്തിലേക്ക് കടക്കണം. അപ്പൊ ഭക്തി ലോകത്തിലാണ് ഭഗവാനെ പറ്റി വിവരിക്കുകയാണ്. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണബോധം ഉദിച്ച ഭക്തനിൽ നിന്ന് കേൾക്കുന്നുകൊണ്ട് മാത്രം ഒരാൾ കൃഷ്ണശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒരിക്കല് നമ്മൾ ഒരു തൊഴില് പോലെ സ്വീകരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നവരൊക്കെ കേട്ട് കഴിഞ്ഞാല് നമ്മൾ പൂർണ്ണമായിട്ട് ആ ഭഗവതയുടെ സാരാംശം നമുക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. ഒന്നില്ലെങ്കിൽ ഭഗവാന്റെന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരൊക്കെയെന്ന്. അതാണ് നമ്മൾ പറഞ്ഞത് ഗുരു സാധു ശാസ്ത്രം, ഇതായിരിക്കണം നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അല്ല ഈ മൂന്നും കൂടെ കാണാം. ഒരു ആചാര്യൻ എന്ന് പറയുമ്പോൾ ആചരിക്കുന്ന വ്യക്തിയായിരിക്കണം. നമ്മൾ പറഞ്ഞിട്ടുള്ള ആചരിക്കുന്ന വ്യക്തിയായിരിക്കണം അല്ലെ. ഭഗവാന്റെ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം, ഗ്രന്ഥങ്ങൾ അടിയുറച്ച അറിവുണ്ടായിരിക്കും. ഇങ്ങനത്തെ ഉള്ള ഒരു വ്യക്തിയിൽ കൂടി മാത്രമേ നമ്മൾ കേൾക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അത് നമ്മൾ എന്താണ് ഇപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് അത് കേൾക്കുന്നുണ്ട് അല്ലെ. എങ്ങനെയാണ്? ഒരു ആചാര്യൻ, അതായത് പ്രഭാസ്വാമി എഴുതിയിട്ടുള്ള വാക്കുകളാണ് നമ്മൾ കൂടെ നമുക്ക് കിട്ടുന്നത് അല്ലെ. നമ്മളിപ്പോ എന്താണ് ജസ്റ്റ് അത് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ അല്ലെ. ഒരു കമ്മ്യൂണിക്കേറ്ററിന് മാത്രമേ ഉള്ളൂ ഇപ്പൊ ചെയ്യണത്. അപ്പൊ എന്താണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും. ആചാര്യന്മാര് പറയുന്നതോ അല്ലെങ്കിൽ ഭഗവാൻ. അപ്പൊ ആചാര്യന്മാര് എന്താ ചെയ്തത്? ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് നമുക്ക് ഇന്ന് ബുക്ക് പറഞ്ഞ പോലെ ഭഗവത യഥാരൂപം, ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല. അതാണ് ഒരു ഭക്തൻ ചെയ്യുള്ളൂ. അല്ലാതെ അയാൾ ഇഷ്ടത്തിന് കൂട്ടലും കുറയ്ക്കലും ചെയ്യില്ല. ഭഗവാൻ എന്താണ്? ഭക്തിയാണല്ലോ ഭഗവാൻ എന്ന് പറഞ്ഞത്. അത് നമുക്ക് തരാണ് ചെയ്യുന്നത്. അതാണ് ആചാര്യന്മാര് ചെയ്യുള്ളൂ. അല്ലാത്തൊരു ആചാര്യന്മാരല്ല. അവരിഷ്ടത്തിന് അതിൽ മസാല ഇട്ട് കഴിഞ്ഞാൽ അത് സംഗതി മാറിപ്പോയി. അറിയാലേ, നമുക്കറിയാം. നമ്മളിപ്പോ ഒരു ഭക്ഷണം ഉണ്ടാക്കി എല്ലാ സാധനങ്ങളും കറക്റ്റ് ആയിട്ടുണ്ടാവും. ഒരാൾ വന്നിട്ട് കുറച്ചും കൂടി ഉപ്പ് വാരിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല പരിപാടി എന്നിത് പറഞ്ഞ പോലെയാണ്. അതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പരിപൂർണമാണ്. പിന്നെ നമ്മൾ അഡീഷണല് ഒന്നും ചേർക്കരുത്. കൃഷ്ണനിൽ നിന്നോ, അതിന് പറഞ്ഞത് എപ്പോഴും നമ്മൾ ഗ്രഹിക്കേണ്ടത് കൃഷ്ണനിൽ നിന്നോ കൃഷ്ണന്റെ ഭക്തന്മാരിൽ നിന്നോ ആയിരിക്കണം. കൃഷ്ണബോധ യോഗാനിഷ്ടം കൊണ്ട് മാത്രം, ബോധ യോഗാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധമായ ആവിഷ്കാരങ്ങളെ കുറിച്ചും എല്ലാം അറിവും തനിയെ ലഭിക്കുള്ളൂ. അപ്പൊ കൃഷ്ണ അവബോധത്തിലേക്ക് കടക്കുമ്പോൾ, നമ്മള് ആ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ തന്നെത്താനെ മനസ്സിലാവും. ജീവാത്മാവ് ആരാണെന്നും പരമസത്യം എന്താണെന്നും ഭൗതിക പ്രകൃതി എന്താണെന്നൊക്കെ നമ്മൾ അതിനു വേണ്ടി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഭക്തി നമ്മുടെ ഉള്ളിലുള്ളതാണ്. അതിന് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. ആ ഭക്തിയോഗം ചെയ്യുമ്പോൾ തന്നെത്താനെ ഇന്ദ്രിയങ്ങളൊക്കെ തന്നെത്താനെ നിയന്ത്രിതമാവും. അതേപോലെ തന്നെ ഈ പരമസത്യം എന്താണെന്ന് മനസ്സിലാവും, ഭൗതിക പ്രകൃതി എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. അതാണ് ശരിക്കും ഭക്തിയോഗം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞത്, എന്നിൽ നിന്ന് കേൾക്കും, ഞാൻ അത് പറഞ്ഞു തരാം. അടുത്ത ശ്ലോകം. ജ്ഞാനം തേഹം സവിജ്ഞാനം മിതം വശ്യാമ്യ ശേഷദായജ്ഞാതോഹനേഹ ഭൂയന്യാറ്റവശിഷ്യതേ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്ര ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നീ വേറെ ഒന്നും അറിയേണ്ടതില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതവും ആത്മീയതയും ഇത് രണ്ടാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള കാര്യം നമ്മൾ ചുറ്റുപാടും അല്ലെ, അതല്ലാത്തൊരു സംഗതി. ഇത് രണ്ടാണ്. അത് ഭൗതിക ലോകം, ആത്മീയ ലോകം. ഇതെന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയും ഈ രണ്ടിനും ഉറവിടത്തെ കുറിച്ച് അറിവാണ് സമഗ്രജ്ഞാനം. ഇതാണ് അതീന്ദ്ര ജ്ഞാനം. അതായത് നമുക്കറിയാം ഭൗതിക, ഇപ്പൊ ഞാൻ അല്ലെ, നമ്മൾ ഒരു വ്യക്തിയാണ് അല്ലെ. അപ്പൊ ഞാൻ കൈ നീട്ടുന്നുണ്ട്, കൈ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ പിറകിൽ ഒരു ശക്തി ഉണ്ട് അല്ലെ. ആ ശക്തി ഇല്ലാണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാലോ ശരീരം അപ്പോഴവിടെ ഉണ്ട്. പക്ഷെ എന്തോ പോയി നമ്മളിരിക്കുന്നു അല്ലെ. ആ എന്തുണ്ട്? ചേതന പോയി. അപ്പൊ ചേതന വേറെ, ശരീരം വേറെ. അതായത് ആത്മീയത വേറെ, ഭൗതികത വേറെ. ഇതാണ് പറഞ്ഞു തരുന്നത്. അതാണ് ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പ്രപഞ്ചം. ഈ പ്രപഞ്ചമാണെങ്കിലും അത് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. നമ്മ ഭൂമിയായാലും മറ്റുള്ള ഗ്രഹങ്ങളായാലും നമ്മളായാലും നമ്മുടെ ഉള്ളിലുള്ള സാധനങ്ങൾ എല്ലാതും ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചലനത്തിനൊരു ചേതന ആവശ്യമുണ്ട്. ഈ ചേതനയാണ്, ഈ ചേതനയുടെ അറിവാണ് ശരിക്കും എന്ന് പറയുന്നത്. ഈ രണ്ടിനെ കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്ര ജ്ഞാനം. അതെന്താണ്? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് ഇത് മനസ്സിലാക്കാൻ ഇപ്പൊ നമുക്ക് മനസ്സിലായി. ജനറൽ ആയിട്ട് പറയുമ്പോ ആത്മാവുണ്ട്, ശരീരം. പക്ഷെ അത് അതേ രീതിയിൽ മനസ്സിലാക്കാൻ നമ്മൾ അനുഭവിക്കുക. അത് അങ്ങനെ വരുമ്പോഴാണ് അതിന് അതീന്ദ്ര ജ്ഞാനം എന്ന് പറയുന്നത്.
നമ്മൾ പറയില്ല പാൽപ്പായസം കൊണ്ടുവച്ചിട്ട് നമ്മൾ കുടിക്കാത്തോടത്തോളം കാലം പാൽപ്പായസം എന്ന് പറയാൻ പറ്റുള്ളൂ, കുടിക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. അതേപോലെ ഈ ശരീരം എന്താണെന്നും ആത്മാവ് എന്താണെന്നും ഈ പ്രപഞ്ചം എന്താണെന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതിന്റെ ചേതന, അതിന്റെ പിറകിലുള്ള ചേതന എന്താണെന്ന് അനുഭവിക്കാൻ പറ്റുന്നത് നമ്മൾ ഇന്ദ്രിയം കൊണ്ട് അനുഭവിക്കാൻ കഴിയില്ല. അപ്പൊ വേറൊരു അതീന്ദ്രിയം അല്ലെ, നമ്മൾ വേറെ ജനറൽ ആയിട്ട് പറയുന്ന ആറാമത്തെ സെൻസ് എന്ന് പറയാം, അതോടുകൂടിയാണ് നമുക്കത് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണമായി ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും ഈ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ നൽകുള്ളൂ. അപ്പൊ എപ്പോഴും ഒരു ഭക്തന്റെ പ്രത്യേകത എന്താണ്? ഭക്തൻ ഭഗവാന് സമർപ്പിതമായിരിക്കും, വേറെ ചിന്താഗതി അവർ വ്യക്തികൾക്ക് ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ആ വ്യക്തിക്ക് മാത്രമേ ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുള്ളൂ. അർജുനന് മാത്രമാണ് ഭഗവത് ഉപദേശിച്ചു കൊടുക്കുക, അവിടെയുള്ള ദുര്യോധനോ മറ്റുള്ളവർക്കെല്ലാം ഉപദേശിച്ചു കൊടുക്കുക. ആ ഭക്തന് മാത്രമേ ഭഗവാൻ എന്താണെന്നുള്ള സത്യം അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ല. ദുര്യോധന്റെ കഥ അറിയാം. ദുര്യോധന്റെ അടുത്ത് ഭഗവാൻ ചെന്നിട്ട് ഭഗവാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുമ്പോഴും ദുര്യോധന് മനസ്സിലാവില്ല. അതാണ് പ്രത്യേകത, അതാണ് ഭൗതിക ലോകത്തിലുള്ള വ്യക്തികളുടെ പ്രത്യേകത. ഭഗവാൻ വന്ന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും നമുക്കത് മനസ്സിലാവില്ല. അതാണ് ഭക്തന്റെ മുന്നിലോ ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുള്ളൂ. അപ്പൊ അർജുനനാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതാണ് പറഞ്ഞ ഒരു ഭക്തന് മാത്രമേ ഏതാണ് ഭഗവാൻ എന്നുള്ള ആ ഒരു ഉപദേശം കിട്ടുള്ളൂ എന്ന് പറയുന്നത്. എല്ലാ തരത്തിന്റെ അറിവിന്റെയും ഉറവിടവും സർവ്വത്തിന്റെയും കാരണഭൂതനായ വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യം എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തി ഉണ്ടെങ്കിലും ഒരാൾക്ക് ഉണ്ടാവണം. അപ്പൊ എന്താണ് ആ ഭക്തനാവണമെങ്കിൽ എന്താ വേണ്ടത്? അപ്പൊ അത് പറയുന്നത് എന്താണ്? എല്ലാത്തരം അറിവിന്റെയും എല്ലാത്തിന്റെയും കാരണം ഭഗവാൻ എന്നുള്ള ഒരറിവ്, ആ ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. അപ്പോഴോ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. സർവ്വകാരണങ്ങളും കാരണം എന്തെന്നറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, പിന്നെ അറിയാൻ ഒന്നും ബാക്കിയില്ല. വേദങ്ങളും മുണ്ടോപനിഷത്തിലും ഇത് പറയുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ലാതെ അറിഞ്ഞു, പിന്നെ അറിയാനൊന്നുമില്ല. അപ്പൊ അല്ലെങ്കിൽ എന്താണ്, നമ്മൾ വേറെ എന്തൊക്കെ പഠിച്ച് ലാസ്റ്റ് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാനെ നേരിട്ട് അറിഞ്ഞാൽ അതാണ് ഭക്തിയോഗം, ഭഗവാനെ നേരിട്ടറിയാം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയൊന്നും അറിയേണ്ടതില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മനുഷ്യാണാം സഹസ്രേഷു കച്ചിദ്ദയതി സിദ്ധയേ യതതമാപി സിദ്ധാനം കച്ചിന്മാം വേദി തത്തതഃ. ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേർപ്പേർ എന്നിൽ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ എന്താണ് അതെന്ന് പറഞ്ഞ ഭക്തി, തുടക്കത്തിൽ തന്നെ ഭക്തി എന്താണെന്ന് പറഞ്ഞു തരുമ്പോ ഭഗവാൻ അതിന്റെ ഒരു വാണിയും കൂടെ പറഞ്ഞാണ് സാധാരണ മനുഷ്യർക്ക്, അതായത് 1000-ൽ ഒരാൾക്ക് മാത്രം ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹം ഉണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. അതിന് നമുക്ക് ഇപ്പൊ ജനറൽ ആയിട്ട് നമ്മളൊരു കാര്യം പറയും, ഇപ്പൊ നമുക്ക് ഇപ്പൊ 3 മണി വരെ സമയമുണ്ട്, നമുക്ക് പല ആക്ടിവിറ്റീസ് ഉണ്ട് അല്ലെ. അപ്പൊ നമുക്ക് മാത്രം അത് അറിയാൻ ആഗ്രഹം, എന്തുകൊണ്ട്? ബാക്കി എന്തെല്ലാം ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് അല്ലെ. അതാണ് ഭക്തന്മാര്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മളെ ലെവൽ അതിനേലും താഴെയാണ് ജനറൽ ആയിട്ട് പറയുമ്പോൾ. എന്നിരുന്നാലും നമുക്ക് കുറച്ചെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ട്. ഭഗവാൻ തന്നെ പറയാം, അത് തന്നെ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അതാണ് പറയുന്നത് മനുഷ്യാണാം സഹസ്രേഷു, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അപ്പൊ ഇത്തരം ലക്ഷം കോടിക്കണക്കിന് ജനങ്ങളില് വളരെ അപൂർവം വ്യക്തികൾക്ക് മാത്രമേ ഭക്തി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുള്ളൂ എന്ന് പറയുന്നത്. കൂടാതെ അങ്ങനെ ആഗ്രഹിച്ചവരിൽ തന്നെ വളരെ അപൂർവം മാത്രമേ ഭഗവാൻ അറിയുള്ളൂ എന്ന് പറയുന്നത്. അത്ര അപൂർവമാണ് ഭക്തി. അതാണ് ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് ഭക്തി ഉണ്ട്, പക്ഷെ പരിപൂർണത ആയിട്ടില്ല എന്ന് മാത്രം. പരിപൂർണത എന്ന് പറയുമ്പോൾ കുറേ സ്റ്റെപ്പുകൾ നമ്മൾ കടക്കണം. അപ്പൊ ഇതില് പറയുന്നത് സാധാരണ രീതിയിൽ മനുഷ്യന്റെ ഒരു സ്വഭാവം പറയണം, നമുക്കറിയാം അല്ലെ. നമ്മളെ സ്വഭാവം എന്ന് പറയുന്നത് ഭക്ഷണം, നിദ്ര, സ്വയംരക്ഷ, കാമപൂർത്തി തുടങ്ങിയ ജന്തുസാഹത്തിൽ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ജീവിതം കഴിച്ചുകൂടും. ഇതാണ് ഒരു സാധാരണ മനുഷ്യനും മൃഗം ജനറൽ ആയിട്ട് നോക്കിയാൽ ഒരേപോലെയാണ്. ഈ 4 കാര്യങ്ങളാണ് മൃഗങ്ങളും ചെയ്യുന്നത്, ഈ 4 കാര്യങ്ങളാണ് മനുഷ്യരും ചെയ്യുന്നത് അല്ലെ.
ഇതിൽ നിന്നൊരു ചിന്താഗതി മാറ്റം വരുമ്പോഴാണ് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുള്ളൂ. എന്തിനാണ് ഈ ലോകത്തിലേക്ക് ഞാൻ വന്നത്, ഇത് തന്നെ, അങ്ങനത്തെ ഉള്ള ഒരു ചിന്താഗതി. അതാണ് പിന്നെ നമ്മളെ പതുക്കെ പതുക്കെ ഭക്തിയിലേക്ക് കൊണ്ടുപോണത്. അപ്പൊ ഇതിൽ പറഞ്ഞ കൃഷ്ണനാണ് പരമപുരുഷൻ എന്നുള്ളൊരു പവർ നമ്മൾ എപ്പോഴും മൈൻഡിൽ ഉണ്ടാക്കുക. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മറ്റൊരാൾക്കും അവിടുത്തെ യഥാർത്ഥം അറിയാൻ കഴിയില്ല. ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തന് മാത്രമേ അറിയുള്ളൂ. ഏതൊരു വ്യക്തിക്കും ഭഗവാൻ, അതായത് വായിച്ചത് കൊണ്ടോ അതിൽ ജ്ഞാനം കിട്ടിക്കൊണ്ടോ പിന്നെ ഒന്ന് തപസ് ചെയ്തുകൊണ്ടോ ഒന്നും ഭഗവാനെ അറിയാൻ കഴിയില്ല. ഭക്തി എന്നുള്ള പരിപൂർണം, അത് നമുക്കറിയാം. യോഗ, അതുപോലെ ജ്ഞാനം, ഇതൊക്കെ ഉണ്ട്. പല യോഗയിലെ പല സംഗതികളുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് എന്ത് ചെയ്താലും ഭക്തനായാൽ മാത്രമേ ഭഗവാൻ അറിയാൻ കഴിയുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണൻ. എല്ലാവരും പറയും ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുക. ബ്രഹ്മം എന്ന് പറയുമ്പോ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യോതി അല്ലെ, നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാതും, ഈ ലോകം മുഴുവനും നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയാം. ഭഗവാൻ, അതിനുള്ള പരമാത്മാവിനെ ബ്രഹ്മം എന്ന് പറയാം. ഈ ലോകത്ത് മുഴുവനും ബ്രഹ്മം എന്ന് പറയാം. ഇങ്ങനെ ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഒരു ജനറൽ ഡെഫിനേഷൻ ആണ് ശരിക്കും. അപ്പൊ നമ്മളിപ്പോ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാലും പരമാത്മാ സാക്ഷാത്കാരം എന്നൊക്കെ പറയുമ്പോഴും ഒരു ശക്തിനെ, ആ ശക്തിയിൽ നമ്മൾ ലയിച്ചു ചേരാ എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷെ എന്നാൽ ബ്രഹ്മ സാക്ഷാത്കാരത്താൽ പരമകാഷ്ഠയാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേലും വളരെ മുകളിലുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞത് അല്ലെ, നമ്മുടെ ശരീരത്തിൽ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ എന്താണ് ആദ്യം കാണാൻ, നമ്മൾ കുറച്ച് രോമങ്ങളാണ് അല്ലെ. മൈക്രോസ്കോപ്പ് കൂടെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും അതിന്റെ ഉള്ളിലത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതാണ്, ഇത് രണ്ടും രണ്ടാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ നമുക്ക് ഇതായിരിക്കും. കുറച്ചും കൂടെ നോളജ് ഉള്ള വ്യക്തികൾ നോക്കുമ്പോൾ അതിനുള്ളിലുള്ള കാര്യങ്ങൾ മനസ്സിലാവും അല്ലെ. ഒരു ഡോക്ടർ നോക്കണമെങ്കിൽ നമ്മളെ കണ്ണ് പോലെ ആയിരിക്കില്ല ഡോക്ടറെ കണ്ണ് അല്ലെ. അപ്പൊ കുറച്ചും കൂടെ ഉയർന്ന വ്യക്തികളാണ്, കുറച്ചും കൂടെ നല്ല സയന്റിസ്റ്റ്, അങ്ങനത്തെ വ്യക്തികൾ നോക്കുമ്പോൾ അവരെ ലെവലിൽ നോക്കും. അപ്പൊ ഇതിന് തന്നെ പല തലങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഉയർന്ന തലം എന്ന് പറഞ്ഞത് ആ പരമകാഷ്ഠയാത്ര കൃഷ്ണൻ, അതായത് പരമമായിട്ടുള്ള സത്യം ഭഗവാൻ. അതാണ് കൃഷ്ണ സാക്ഷാത്കാരം അല്ലെങ്കിൽ ഭഗവാൻ സാക്ഷാത്കാരം. സർവകാരണങ്ങൾക്കും കാരണഭൂതനായ സർവ്വവ്യാപിയായ കൃഷ്ണൻ അജിത്യങ്ങളായ ദിവ്യങ്ങളുടെ പ്രഭാവം, ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധ ഭക്തർക്കേ കഴിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് 6 ശക്തികൾ ഉണ്ടെന്ന് പറയുന്നത്. അതായത് ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 ഇതെന്ന് പറഞ്ഞത് അതിന്റെ അപ്പുറത്തേക്കില്ല. ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ശക്തി ഇല്ല. ഭഗവാന്റെ സൗന്ദര്യം, അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു സൗന്ദര്യമില്ല. അതിന് ഭഗവാനെ മദന മോഹനൻ എന്ന് പറയുന്നത്, അതായത് കാമദേവനെ പോലും മോഹിക്കുന്നവൻ ആരോ, അതാണ് ഭഗവാൻ. അതിന് മദന മോഹൻ. അപ്പൊ എന്താണ് സൗന്ദര്യം എന്ന് പറഞ്ഞപ്പോ ഏറ്റവും ഇമ്പോർട്ടൻസ് ആരാണ്? കാമദേവനാണ് അല്ലെ. അപ്പൊ കാമദേവനെ പോലും മോഹിക്കുന്നവൻ. അപ്പൊ സൗന്ദര്യത്തിന്റെ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല. അങ്ങനെ ഈ 6 ഗുണങ്ങളിലും ഏറ്റവും ടോപ്പായിട്ടുള്ള ഏത് വ്യക്തിയാണോ അതാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ, അപ്പൊ അതിന് എന്നിവ കുറച്ചെങ്കിലും അറിയാൻ, കുറച്ച് മുഴുവൻ അപ്പോഴും അറിയാൻ പറ്റില്ല. അതെന്താണ് ശുദ്ധ ഭക്തന്മാർക്കേ പറ്റുള്ളൂ. അപ്പൊ ഭക്തിയോഗം പറഞ്ഞു വരുമ്പോ നമ്മളൊരു ഭക്തനാവണമെങ്കിൽ, ഒരു ഭക്തൻ എന്ന് പറഞ്ഞ് ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു തരാണ്. സ്ഥൂലേന്ദ്രിയം കൊണ്ട് കൃഷ്ണനെ അറിയാൻ ആർക്കും സാധ്യമല്ല. നമ്മളെ ഇന്ദ്രിയം കൊണ്ട് നേരിട്ട് ഭഗവാനെ നമുക്ക് കണ്ണുകൊണ്ട്, എന്റെ കണ്ണുകൊണ്ട് ഞാൻ എന്റെ ഭഗവാനെ കണ്ണെന്ന് പറയാനേ പറ്റില്ല. കണ്ടിട്ടുണ്ടെങ്കിലും എന്റെ കണ്ണായിരിക്കൂല, എന്റെ അതീന്ദ്രിയമായിട്ടുള്ള കണ്ണ്, എന്റെ ആത്മാവ് കൊണ്ടായിരിക്കും ഞാൻ എന്റെ ഭഗവാനെ കാണുന്നത്. പ്രേമപൂർവം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം വെളിപ്പെടുന്നു. ഒരിക്കലും എന്താണ് നമ്മ വിളിച്ചോടത്ത് ഭഗവാനല്ല വരുന്നത്. ഭഗവാന് കരുണ തോന്നുമ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന് പല രൂപങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പൊ അതിന്റെ എക്സാമ്പിള് ഹനുമാൻ സ്വാമിക്ക് ഭഗവാന് ശ്രീരാമസ്വാമി രൂപത്തിലാണ് ആഗ്രഹിക്കുന്നത്, അതേ രൂപത്തില്. ലക്ഷ്മി നാരായണ രൂപത്തിലുള്ള ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്ക് അങ്ങനെ, സീത രാമരൂപത്തിൽ അങ്ങനെ ഏത് രൂപത്തില് അതിന്റെ അർത്ഥം. അപ്പൊ അതാണ് പ്രശ്നം. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവാന് പല രൂപങ്ങളുണ്ട് അല്ലെ. ഭഗവാന് പല രൂപങ്ങളുണ്ട്. ഭഗവാന് പല രൂപങ്ങൾ എടുക്കാൻ പറ്റും, അതിന് സംശയമൊന്നുമില്ല. ഭഗവാന് ലക്ഷ്മി നാരായണനാകാൻ പറ്റും, ചന്ദ്രമൂർത്തി ആകാൻ പറ്റും, അല്ലെ സീത അങ്ങനെ ആകാൻ പറ്റും. ഏത് രൂപത്തിലും ഭഗവാൻ ആകാൻ പറ്റും. അതിനർത്ഥം ഭഗവാന് രൂപമില്ല. ഭഗവാന് രൂപമില്ല എന്നല്ല, ഭഗവാന് രൂപം ഉണ്ട്. പക്ഷെ എന്താണ്,
ആ രൂപം ഓരോ ഭക്തർക്ക് എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, ആ ഭക്തർക്ക് ആ ഭഗവാൻ അവർക്ക് വേണ്ടി ആ രൂപങ്ങൾ ഓരോന്നെടുത്ത് അവരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് പറയുന്നത് കരുണ തോന്നി അവർക്ക് സ്വയം വെളിപ്പെടുത്തുന്നു. പിന്നെ വേറൊരു പോയിന്റ് ഞാൻ വിട്ടുപോയി. കൃഷ്ണനാണ് പരംപുരുഷ ഭഗവാൻ, സർവകാരണങ്ങൾ കാരണബുദ്ധി, ആദിമനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണ എന്ന് പറയുന്നത്. കാരണം എല്ലാത്തിന്റെയും കാരണം ഭഗവാനാണ്. ഈ ശ്ലോകം എടുത്തിട്ടുള്ളത് ബ്രഹ്മസംഗീതത്തിലുള്ള ശ്ലോകമാണ് അത്. അപ്പൊ അത് അൾട്ടിമേറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ സർവകാരണങ്ങൾക്ക് കാരണം ഭഗവാനാണ്. അതേപോലെ തന്നെ സച്ചിദാനന്ദ വിഗ്രഹ, ഭഗവാന്റെ ആനന്ദം, അതായത് 3 ഗുണങ്ങളാണ്. എപ്പോഴും ആനന്ദിച്ചിരിക്കുന്നവരാണ് ഭഗവാൻ ശാശ്വതനാണ് അല്ലെ. പിന്നെ അവിടെ സത്യം ഏത് സമയത്തും നിലനിൽക്കണം, ശാശ്വതനാണ്. അറിവ് എന്ന് പറഞ്ഞത് ഭഗവാനാണ്. ഈ 3ഉം കൂടെ ഉൾക്കൊണ്ടിട്ടുള്ളതാണ് സച്ചിദാനന്ദ വിഗ്രഹ. അതിന് ഈശ്വരൻ പരമകൃഷ്ണനായ സച്ചിദാനന്ദ വിഗ്രഹനാണ്. അനാദിരാദിർ ഗോവിന്ദ, എല്ലാവർക്കും സന്തോഷം നൽകുന്ന ആ ഗോവിന്ദനെ അല്ലെങ്കിൽ ഭഗവാനെ ഞാൻ സർവകാരണം, എല്ലാത്തിന്റെ കാരണങ്ങൾക്കും കാരണം ഞാൻ, കാരണങ്ങൾക്ക് കാരണം ഭഗവാനാണ് എന്ന് പറയാണ്. അപ്പൊ ആ ഭഗവാനാണ് ഹരിഗോവിന്ദും പറയുന്ന പോലെ നമ്മളെ ആ ഗോവിന്ദനെയാണ് നമ്മൾ ഭജിക്കുന്നത്. പിന്നെ പറയുന്ന വേറൊരു പോയിന്റ് ഇതിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഭക്തി പരിശീലിക്കുമ്പോൾ 3 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. 3 കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വരുന്നതാണ് ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, നാരദ പഞ്ചരാത്രം തുടങ്ങിയ ആധാര്യ ഗ്രന്ഥങ്ങൾ അവഗണിച്ചിട്ടുള്ള ഭക്തിയുത സേവന അനാവശ്യമായ ഒരു സാമൂഹ്യ അസ്വസ്ഥത മാത്രമായിരിക്കും. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രമാണം ഉണ്ടായിരിക്കണം, ഒരു ബേസ് ഉണ്ടായിരിക്കണം. അതിനെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ഉപനിഷത്തുകളാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും നാരദ പഞ്ചരാത്രം. അത് ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രവിധം വിന. അപ്പൊ ഈ 3 കാര്യങ്ങൾ, അതായത് പുരാണങ്ങളുടെ ബേസിലായിരിക്കണം, അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ ബേസിലാണ്. ആരെ എന്തോ പറഞ്ഞ് ഞാൻ അത് ചെയ്യാൻ പാടില്ല, അത് പുരാണങ്ങളിൽ ഉണ്ടോ, അത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഉണ്ടോ, ഉണ്ടെങ്കിൽ കറക്റ്റ്, ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറഞ്ഞു മിക്സിങ് ഇവിടെ നടക്കില്ല. ഭക്തിയില് ഓരോരുത്തർ ഇഷ്ടം നടത്താനുള്ള കാര്യമല്ല ഭക്തി. അത് നമ്മുടെ ഗ്രന്ഥങ്ങള് അത്തരം വളരെ ക്ലിയർ ആയിട്ട് ഋഷീശ്വരന്മാർക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരണം. അവര് പറഞ്ഞു തരുന്നത് നമ്മൾ ഉപയോഗിക്കാം. അങ്ങനെയാണ് നമ്മൾ. അപ്പൊ അതിന് പറഞ്ഞത് ആചാര്യം, ഭക്തിയിൽ അടിയുറച്ച വ്യക്തികളെ മാത്രം നമ്മൾ ഗുരുക്കന്മാരായിട്ട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഭക്തിയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഭക്തിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെങ്കിലും ചെന്ന് വീണ് അതാണ് ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വരുന്നത്, നമ്മളെ ഭക്തി തന്നെ കുറച്ചു കാലം നിന്നു പോകും. കാരണം അങ്ങനെ വ്യക്തികളാകും, അങ്ങനത്തെ ഗ്രന്ഥങ്ങളായിരിക്കും. അപ്പൊ എന്താണ്, നമുക്ക് തന്നെ സംശയങ്ങളാകും. അതാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു ഭക്തിയിലേക്കും ഒരു പരമ്പരയിലേക്കോ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കുന്നത്, അത് ആ ഗ്രന്ഥങ്ങൾ അവഗണിച്ചിട്ടുള്ള ഭക്തിയുത സേന അനാവശ്യമായ സാമൂഹ്യ അസ്വസ്ഥത മാത്രമായിരിക്കും. വെറുതെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ ഇതിനെ കൊണ്ട് ഉപകരിക്കുള്ളൂ. ഭക്തിയും കിട്ടൂല, ഭഗവാനും കിട്ടൂല, സാമൂഹ്യ പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, ഭഗവാൻ അറിയുമ്പോൾ നമ്മൾ ഈ സ്ഥൂലേന്ദ്രിയം കൊണ്ട് ഒരിക്കലും നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. എന്റെ കണ്ണുകൊണ്ട് ഞാൻ ഭഗവാനെ കാണിച്ചു തരാം, ഇവിടെ വാ, അത് നമുക്ക് നടക്കില്ല എന്നാ പറയുന്നത്. അടുത്തത് 14 ശ്ലോകം. ഭൂമിരാപോ അനലോ വായോ ഗം മനോർബുദ്ധിരേവ ചഹങ്കാരമിതീയമേ ഭിന്ന പ്രകീർത്തരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ, അപ്പൊ ഇതിൽ ക്ലിയർ കട്ട് പറയുന്നത് എന്താണ്, ഭഗവാന്റെ തന്നെ ശക്തി, ഭഗവാന്റെ തന്നെ ശക്തിയാണ് നമ്മൾ ഈ കാണുന്നത്. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. അപ്പൊ എന്റെ നിന്ന് വ്യത്യസ്തമാണ് ഭൗതിക പ്രകൃതി. ഞാനല്ല ഭൗതിക പ്രകൃതി അല്ലെ. അപ്പൊ ഞാനല്ല ഭൗതിക പ്രകൃതി. അതിലുള്ളതാണ് എന്തൊക്കെയാണ്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതായത് പഞ്ചഭൂതങ്ങൾ. പിന്നെ 3 എണ്ണം, 5+3, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം.
അത് നമുക്ക് കാണുന്നില്ല. ഈ 5 നമുക്ക് കാണാൻ പറ്റും അല്ലെ? ഭൂമി കാണാൻ പറ്റും, ജലം കാണാൻ പറ്റും, അഗ്നി കാണാൻ പറ്റും, വായു കാണാൻ പറ്റും, ആകാശത്ത് കാണാൻ പറ്റും. ഇത് നമുക്കറിയാം. ഇത് അപ്പൊ അതിനാണ് പറഞ്ഞത് സ്ഥൂലം, നമുക്ക് കാണാൻ പറ്റും. ഇനി സൂക്ഷ്മം, സൂക്ഷ്മത്തിൽ വരുന്നതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇത് മൂന്നും എന്താണ്? സൂക്ഷ്മം, ഒന്നും കാണാൻ പറ്റില്ല. മറ്റേതാണ് സ്ഥൂലം. അതാണ് നമ്മൾ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത്. പഞ്ചഭൂത നിർമ്മിതമാണ് സ്ഥൂല ശരീരം. നമ്മൾ മരിക്കുമ്പോൾ നശിച്ചു പോകും. ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം നശിക്കില്ല. അപ്പോഴും അത് എന്താണ്? ഭൗതിക പ്രകൃതി തന്നെയാണ്. അതിന് ക്ലിയർ ആയിട്ട് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്, എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്റെ തന്നെയാണ്, പക്ഷെ ഞാനല്ലത്. അപ്പൊ അത് ശാശ്വതമാണ്. അല്ലാണ്ട് എല്ലാതുമായ അവിടെ ഒന്നും ഇല്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? പക്ഷെ മനസ്സ്, ബുദ്ധി, മിഥ്യ, ഇതിന് ആത്മാവ് പറഞ്ഞിട്ടില്ല. അപ്പൊ ആത്മാവ് വേറെയാണ്. അപ്പൊ സൂക്ഷ്മ ശരീരമായി മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നുള്ള ഇതാണ് സൂക്ഷ്മ ശരീരം. മറ്റേത് 5 സ്ഥൂല ശരീരം, അത് നശിച്ചു പോകും. 3 നശിക്കില്ല. ഈ 3 വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോണത്. അതാണ് അതിന്റെ കണക്ക്. ഈ ആത്മാവ് ഈ 3 കൊണ്ടാണ് പോണത്. അല്ലെങ്കിൽ ഈ ആത്മാവ് ഇരിക്കണ ഈ 3 അതാണ് ഈ കർമ്മങ്ങളൊക്കെ, നമ്മൾക്ക് കർമ്മങ്ങളൊക്കെ ചെയ്യണതൊക്കെ ശേഖരിച്ചു വെക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞല്ലേ. അതൊക്കെയാണ് പിന്നെ അടുത്ത ജന്മത്തിലേക്ക്. അപ്പൊ ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരമാണ് നമ്മളെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണൻ പൂർണ്ണ വിസ്തീർണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. കാരണം പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഭിന്നമാണ് ഭൗതിക പ്രകൃതി പറയുമ്പോ ഒന്നും കൂടെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാണ്. പ്രപഞ്ച സൃഷ്ടി ഭഗവാൻ വന്നു, പിന്നെ പ്രപഞ്ച സൃഷ്ടി അല്ലെ, ഭഗവാനിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ വരുന്നത്. അപ്പൊ അതില് 3 ശക്തികൾ ഉണ്ടെന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് ഗർഭോദാശ വിഷ്ണു, കാരണോദാശ വിഷ്ണു, ക്ഷീരോദാശ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് വിടാം. അപ്പൊ അങ്ങനെ 3 വിഷ്ണു രൂപങ്ങളിൽ കൂടിയാണ് ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടതും അതുപോലെ തന്നെ സംഹരിക്കപ്പെടുന്നതും ഒക്കെ ആ വിഷ്ണു രൂപത്തിൽ കൂടിയാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. ആദ്യത്തെ മഹാവിഷ്ണു മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. മഹാവിഷ്ണു എന്താണ്? അല്ലെ പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുകയാണ്. പിന്നെ ഓരോ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകിക്കൊണ്ട് അവൻ ഉൾപ്പോകുന്ന ഗർഭോദശ വിഷ്ണു 2ാമത്തെ മൂർത്തി. പിന്നെ അപ്പൊ അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടായി, അതിൽ ഓരോ പ്രപഞ്ചത്തിനുള്ളിലും ഗർഭോദശായി ഉൾപ്പുകയാണ് ചെയ്യുന്നത്. 3ാമത്തെ മൂർത്തി ക്ഷീരോദാശ വിഷ്ണു, സർവ പ്രപഞ്ച വ്യാപ്തമായ പരമാത്മാവ്. എല്ലാ ജീവാത്മാക്കളിലും കൂടി ഭഗവാന്റെ ശക്തി ഉണ്ടാവും. അതാണ് ക്ഷീരോദാശ വിഷ്ണു. ഇതാണ് പറയുന്നത് ഭൗതിക. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള വിഷ്ണു ഏതാണ്? ക്ഷീരോദാശ വിഷ്ണു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് എന്ന് പറയുമ്പോഴേ, നമ്മൾക്കുള്ളിൽ പരമാത്മാവ് ഉണ്ട് എന്ന് പറയുമ്പോ ഡയറക്റ്റ് ഭഗവാനല്ല, ശ്രീകൃഷ്ണനല്ല. പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് ക്ഷീരോദാശ വിഷ്ണുവാണ്. ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളിൽ ഒന്നായ ക്ഷീരോദാശ വിഷ്ണു ആണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ആ വിഷ്ണുവിന്റെ രൂപം എന്ന് പറഞ്ഞത് ചതുർഭുജാണ്. 4 കൈകളുള്ള രൂപമാണ്, ദ്വഭുജല്ല. ഭഗവാനല്ല ഡയറക്റ്റ് ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ പരമാത്മാ രൂപേണ ഇരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീരോദാശ വിഷ്ണുവാണ്. ഭഗവത് ശക്തികൾ ഒന്നിന്റെ ക്ഷണിതമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. അത് നമുക്കറിയാം. വളരെ വളരെ ചെറിയൊരു സമയം മാത്രമേ ഉള്ളൂ ഭൗതിക ലോകത്തിന്റെ നിലനിൽപ്പ് അല്ലെ. ഭഗവാനെ വെച്ച് നോക്കും, ഭഗവാന്റെ ഒരു ശ്വാസം അത്രേ ഉള്ളൂ ഈ ഭൗതിക ലോകം. അതായത് പ്രപഞ്ചം, അതായത് ബ്രഹ്മാവിന്റെ ആയുസ് തന്നെ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയും. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷ ഭാവങ്ങളാണ് ഈ മഹാഭൂതങ്ങൾ. പിന്നെ നമുക്കറിയാം പഞ്ചഭൂതങ്ങളും അത് ഉൾക്കൊള്ളുന്ന ശബ്ദം, സ്പർശം, ഇതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാൻ കൃഷ്ണനെ രൂപവിസ്തരണങ്ങളിൽ ഈ 3 വിഷ്ണുമൂർത്തിയുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തിയുള്ള അവതാരങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഈ 3 വിഷ്ണു രൂപത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാരണം മുകളിൽ നിന്ന് താഴ്ത്തിക്ക് ഇറങ്ങി വരുന്നതിനാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. മാനസികമായ പ്രവർത്തനങ്ങളിൽ കൗതുകം ഉൾക്കൊള്ളുന്ന തത്വചിന്തകർ പൂർണ്ണ ജ്ഞാനം നേടാനാവാത്ത ഏതൊന്നിന്റെ മൂലകാരണമായി കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് തത്വചിന്തകർ, അറിവ് അന്വേഷിക്കുന്നവർ, അവരെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ അറിയാത്തത് കൊണ്ടാണ്. ഇവർ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. തത്വചിന്തകന്മാര് അന്വേഷിച്ചിട്ട് അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ മുകളില് ഭഗവാൻ ഉണ്ട്. ജയലക്ഷ്മി മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ. മ്യൂട്ട് ചെയ്തിട്ട് ഇടയ്ക്കിട്ട് മ്യൂട്ട് ആയിക്കൊണ്ടിരിക്കണം മാതാജി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആവുന്നുണ്ട്. ഓക്കെ മാതാജി, ഒരു സെക്കൻഡ് ഞാൻ റിമൂവ് പിൻ. ഓക്കെ, മാതാജി കുഴപ്പമുണ്ടാവില്ല. ഓക്കെ,
മാനസികമായ പ്രവർത്തനം. അപ്പൊ ജ്ഞാനികളെ പറ്റിയും കൂടെ പറയാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണത എത്തുന്നില്ല. അതായത് ജ്ഞാനി എന്ന് പറയുമ്പോൾ ആത്മീയജ്ഞാനം കിട്ടിയ ജ്ഞാനികളല്ല, അല്ലാതെ ഭൗതികമായിട്ടുള്ള ജ്ഞാനികളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അവരെന്താണ് ഒരിക്കലും ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യണം, അല്ലെ ഭഗവാൻ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അതേവരെ ഇവര് ഗവേഷണങ്ങളായിരിക്കും നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 5-ാമത്തേത്. അപരേയമിതസ്തന്നം പ്രകൃതിം വിദമേ പരം ജീവഭൂത മഹാബാഹോ യേദം ദാര്യതം ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹോ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്നേരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി അതാണ് പറഞ്ഞു. ക്ലിയർ കട്ട് ഇതിന്ന് മനസ്സിലായി. ഭഗവാൻ വേറെ, ഭൗതിക പ്രകൃതി വേറെ. പിന്നെ ഒരെണ്ണം കൂടെ പറയുന്നത് എന്താണ്? മഹാബാഹോ അർജുന, എനിക്ക് മറ്റൊരു ഒരു ശക്തിയും കൂടി എനിക്കുണ്ട്. ആ ശക്തിയുടെ പേരാണ് ജീവഗണങ്ങൾ, ജീവാത്മാക്കൾ. നമ്മൾ എല്ലാവരും അതിൽ വരുന്നതാണ്. അതെന്താ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുക, ഭൗതിക പ്രകൃതിയുടെ കാര്യങ്ങൾ എടുക്കുക. അതായത് അഗ്നി എടുക്കുന്നുണ്ട് നമ്മളല്ലേ, അത് വായു എടുക്കുന്നുണ്ട് അല്ലെ, ആകാശം എടുക്കുന്നുണ്ട് അല്ലെ, ഇതല്ല അത് എടുത്തിട്ട് അതിന് ചൂഷണം ചെയ്യാന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് എടുത്തിട്ടാണ് അവർ ഈ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നത് എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ ഉത്തമ പ്രകൃതിയുടെ ജീവസത്തകൾ കൂടെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. കാരണം ഈ ജീവശക്തിയാണ് ഇതിനെല്ലാത്തിനും പ്രവർത്തിക്കുന്നത് അല്ലെ. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ അഗ്നിയുണ്ട്, ജലമുണ്ട്, ഇതൊക്കെ പ്രവർത്തിക്കുന്നത് എന്താണ്? നമ്മളാണ് അല്ലെ. നമ്മുടെ ജീവശക്തിയാണ് നമ്മുടെ ഉള്ളിലുള്ള ശരീരത്തെ മുഴുവൻ പ്രവർത്തനം. അപ്പൊ ശരീരത്തിന് എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ, സൂക്ഷ്മ ശരീരത്തിൽ എടുത്തു കഴിഞ്ഞാൽ 5 സ്ഥാനത്തിനും കാണാൻ പറ്റും അല്ലെ. അപ്പൊ ഈ 5 സ്ഥാനത്തിനും ചലിപ്പിക്കുന്നത് ഏതാണ്? ഈ ജീവാത്മാവാണ് അല്ലെ. അതാണ് പറഞ്ഞത്. ജീവസത്ത കൂടാതെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ആ ചൈതന്യം, നമ്മളിലുള്ള ചൈതന്യം, ജീവശക്തി, അത് ഭഗവാന്റെ ശക്തി തന്നെയാണ്. ആ ശക്തി ഇല്ലാതെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള യാതൊന്നും വർക്ക് ചെയ്യില്ല. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്നും മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ടാണ് പരിജ്ഞാനികളായ അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. അപ്പൊ ചില സിദ്ധാന്ത അദ്വൈത, അത് നമ്മൾ അത്രയും ഡീപ്പായിട്ട് ഒന്നും പോണ്ട, അത് ആചാര്യന്മാരുടെ ലെവലിൽ നിന്ന് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൽ പറഞ്ഞതാണ് എന്റെ മറ്റൊരു ശക്തി ഉണ്ടെന്നാ പറഞ്ഞു. അപ്പൊ എന്താണ്? ഞാനും ഭഗവാനും ഒന്ന്. അദ്വൈതം ദ്വൈതം രണ്ട് കാര്യങ്ങൾ പറയും. ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാണ്. ഭഗവാൻ വേറെ, നമ്മൾ വേറെ. പിന്നെ അദ്വൈതം എന്ന് പറഞ്ഞാൽ ഭഗവാനും ഞാനും ഒന്നെന്നുള്ള ചിന്ത. അത് പാർഷ്യലി ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു ശക്തിയാണ് നമ്മള്. അപ്പൊ എന്താണ്? അത് കാരണം കൊണ്ട് ആ ഗുണത്തില് നമ്മൾ ഒന്നാണ്, പക്ഷെ എന്താണ്? അവലിപ്പത്തിൽ, വ്യാപ്തത്തിൽ നമ്മൾ ഒന്നല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവസത്തകൾ അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാനോട് തുല്യരായതിനാൽ അവയ്ക്ക് കൃഷ്ണന്റെ ഉത്കർഷ ശക്തിയാകുന്നു. അപ്പൊ എന്താണ്? ഈ ജീവസത്ത, അതായത് നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും എന്താണ്? ഭഗവാനോട് തുല്യമായിട്ടുള്ള ശക്തിയാണുള്ളത്. തുല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്വാളിറ്റിയില് അല്ലെ. ഭഗവാന്റെ തുല്യരായതിന് അവർ കൃഷ്ണന്റെ ഉത്കർഷ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തി നമുക്കുണ്ട്. ഭഗവാന്റെ അത്ര ഇല്ലെങ്കിലും പറയല്ലോ, സമുദ്രത്തിലെ ഉപ്പും അതിലുള്ള തുള്ളി ജലത്തിന്റെ ഉപ്പും ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ആ ശക്തി ഉണ്ട്. അത് മതി ഈ ലോകം മുഴുവനും മാറ്റിമറിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അതാണ് നമുക്ക് ആ പവർ ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം എന്ന് പറയുന്നത്. ഭൗഗീത ദൃഷ്ടിയിൽ ജീവസത്തന്റെ കൃഷ്ണന്റെ വിവിധ ശക്തികൾ ഒന്ന് മാത്രമാണെന്ന് സ്പഷ്ടം. അപ്പൊ ജീവശക്തി, അതായത് നമ്മൾ ജീവാത്മാക്കളെല്ലാവും ഭഗവാന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണ്. പല ശക്തികളുണ്ട് ഭഗവാന്റെ, അതിൽ ഒരു ശക്തി മാത്രമാണ് നമ്മൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം. ഏതത്തോനീനി ഭൂതാനി സർവാണി ദുപധാരയ അഹം ഹൃസ്തന്യസ്യ ജഗതാ പ്രഭവ പ്രളയസ്തദാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ആത്മീയവും ഭൗതികവുമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണെന്ന് നിശ്ചയിച്ചറിയുക. ഇത് ഈ ശ്ലോകത്തിലും ക്ലിയർ എന്താണ് മനസ്സിലാക്കുന്നത്? രണ്ട് ശക്തികളുണ്ട്. എന്ത് ശക്തികളാണ്? ആത്മീയവും ഭൗതികവും രണ്ട് ശക്തികൾ. അപ്പൊ ഭഗവാന്റെ രണ്ട് ചുറ്റുപാടത്തുള്ള രണ്ട് ശക്തികൾ എന്ന് പറയുന്നത് ഒന്ന് ആത്മീയ ശക്തി, ഒന്ന് ഭൗതിക ശക്തി. പിന്നെ ഇതിന്റെ എല്ലാത്തിന്റെ ഉറവിടവും ഞാൻ തന്നെ. അപ്പൊ എന്നിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ വേറെ, ഇത് രണ്ടും വേറെ, പക്ഷെ എന്നിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ കാണുന്നതെല്ലാം ചേതനയുടെയും പദാർത്ഥത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം, പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും.
ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കാണുന്നത് ഇപ്പൊ നമ്മള് അല്ലെ, നമ്മൾ എന്ന് പറയുമ്പോ നമുക്ക് രണ്ടെണ്ണം ഉണ്ട് അല്ലെ. ഒന്ന് പദാർത്ഥം, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞ പദാർത്ഥമാണ് അല്ലെ. അതാണ് ഈ കാണുന്നതെല്ലാം ചേതന എന്ന് പറഞ്ഞ ആത്മാവ് അല്ലെ, ഒരു എനർജി അല്ലെ. ആ എനർജി നമ്മളിലുണ്ട്. പിന്നെ നമ്മുടെ ശരീരം, അത് പദാർത്ഥം ഉണ്ട്. അതാണ് ഈ രണ്ടും കൂടുമ്പോഴാണ് ഈ കാണുന്നത് മുഴുവൻ ഇത് തന്നെയാണ് അല്ലെ. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാലും ഒരു ജീവി, എല്ലാത്തിന്റെ ഉള്ളിൽ എന്തുണ്ട്, ഒരു ശക്തി ഉണ്ട്. പിന്നെ അതിന്റെ ചുറ്റും ഒരു പദാർത്ഥം ഉണ്ടാവും. ഇതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതായത് നമ്മൾ കാണുന്നതൊക്കെയാണ്. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം. അതായത് നമ്മളിലുള്ള ആത്മാവാണ് നമുക്ക് ചുറ്റുമുള്ള ബോഡി ഉണ്ടാക്കിയിട്ടുള്ളത്. പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും. അതായത് ഉള്ളിലുള്ള ആത്മാവാണ് പദാർത്ഥം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് പദാർത്ഥമല്ല, ശരീരമല്ല ആത്മാവിന് ഉണ്ടാക്കിയിട്ടുള്ളത്, ആത്മാവാണ് ശരീരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ക്ലിയർ ആയ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പോയിന്റ് ആണ്. അതായത് വേറെ രീതിയിൽ പറഞ്ഞ, സയൻസിന്റെ ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയില്ലേ, മാറ്റർ എനർജി എന്നാണ് മാറ്റർ ഉണ്ടാകുന്നത്. മാറ്ററിൽ നിന്നല്ല എനർജി ഉണ്ടാകുന്നത്. നേരെ തിരിച്ചുള്ള കൺസെപ്റ്റ് ആണ് ഇതിൽ പറയുന്നത്. അതായത് ആത്മാവിൽ നിന്ന് ശരീരം ഉണ്ടാകുന്നു, ശരീരത്തിൽ നിന്നല്ല ആത്മാവ് ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മുടെ രീതിയിൽ എന്നാൽ ശരീരമാണ് പ്രവർത്തിക്കുന്നത്, ശരീരമല്ല പ്രവർത്തിക്കുന്നത്, ആത്മാവാണ്. ആത്മാവ് ശരീരം കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലായി? ഇത് വളരെ ഒരു ക്രിട്ടിക്കൽ പോയിന്റ്. അത് ഞാനത് ഡീറ്റെയിൽ പറഞ്ഞത്. ഓക്കെ. അപ്പൊ അതിൽ തന്നെ പറഞ്ഞത് ആത്മീയ ശക്തിയെ അടിസ്ഥാനമാക്കി ആവിർഭവിച്ചതാണ് ഭൗതിക പ്രപഞ്ചം. അവിടെ ഈ ഭൗതിക പ്രപഞ്ചം തന്നെ വന്നത് എങ്ങനെയാണ്? ആത്മീയമായിട്ടുള്ള ശക്തി. രണ്ട് ശക്തികളുണ്ടെന്ന് പറഞ്ഞു അല്ലെ. ആ ആത്മീയ ശക്തിയിൽ നിന്നാണ് ആവിർഭവിച്ചതാണ് ഈ ഭൗതിക പ്രപഞ്ചം. പദാർത്ഥത്തിനുള്ളിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഭൗതിക ശരീരം ഉളവാകുന്നു. നമ്മൾ ആത്മാവ് ഉള്ളത് കാരണം കൊണ്ടാണ് നമുക്ക് ചുറ്റും ശരീരം ഉണ്ടാവുന്നത്. അല്ലെ ശരീരം ഉള്ളത് കൊണ്ട് ആത്മാവ് വരല്ല, ആത്മാവ് ഉള്ളത് കൊണ്ട് ശരീരം ഉണ്ടാവാം. അതേപോലെ തന്നെ അപ്പൊ ഭഗവാന്റെ കാര്യം വെച്ച് പറയുമ്പോ പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിലുള്ളവ ഏതാണ്? മഹാപ്രപഞ്ചം. ഈ നമ്മ കാണുന്നതും കാണാത്തതുമായ മഹാപ്രപഞ്ചത്തിന്റെ കാരണത്തിന്റെ ഒരു കാരണമുണ്ട്, അതൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ഭഗവാൻ. ചേതനയുടെയും പദാർത്ഥത്തിന്റെ സംയോഗത്തിലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. നമുക്ക് കാണുന്നതും കാണാത്തതുമായിട്ടുള്ള രൂപം, വിശ്വരൂപം എന്ന് പറഞ്ഞത് എന്താണ്? ഈ ചേതനയുടെയും, അതായത് ആത്മാവിന്റെ, അത് ഭഗവാന്റെയും ഭഗവാനും ആത്മാവും ഒന്ന് തന്നെയാണ് ഒരു പറഞ്ഞ അല്ലെ. ഭഗവാന് ശരീരമുണ്ട് അല്ലെ. ആ ശരീരം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ശരീരമല്ല, പഞ്ചഭൂത നിർമ്മിതമല്ല ഭഗവാന്റെ ശരീരം. അതാണ് വ്യത്യാസം. അത് ചൈതന്യം മാത്രമാണ്. ആ ചൈതന്യവും പദാർത്ഥം മൂലം കൂടുമ്പോഴാണ് ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപം വരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മ പറഞ്ഞില്ലേ, ആത്മാവിൽ നിന്നാണ് ശരീരം ഉണ്ടാകുന്നത് അല്ലെ. അതേപോലെ തന്നെ ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം, നമ്മ കാണുന്നതും കാണാത്തമായിട്ട് എല്ലാതും ഉണ്ടായത് ആ ചൈതന്യത്തിൽ നിന്നാണ്. ഇതാണ് പറയുന്നത്. അപ്പൊ അതൊന്നും കൂടെ പറയുമ്പോ, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലുള്ള ശരീരത്തിന്റെ പരിണാമം സാധമാകുന്ന ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് ആത്മാവ് ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെ മൂല്യകാരൻ. അതിനിപ്പോ പറഞ്ഞത് ജീവാത്മാവുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിന് അമ്പരചുംബിയ ഒരു കെട്ടിടമോ വലിയ ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം, എങ്കിലും അതൊരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാനാവില്ല. അപ്പൊ ഭഗവാനെയും നമ്മളെ പറ്റി ഒരു കമ്പയർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് അത്തരം കഴിവുള്ള കാരണം കൊണ്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാം, കുഴപ്പമുള്ളതല്ല. പക്ഷെ ഭഗവാന്റെ അത്രയും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അടുത്ത ശ്ലോകം. മത്പരതരം നന്യാത് കഞ്ചിദ്സ്ഥിതനഞ്ജയാമയി സർവമിതം പ്രോക്തം സൂത്രമണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നെക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മ മാല എന്ന് പറയുമ്പോൾ എന്ന് പറയുന്നത് ഈ ലോകത്തെ മുഴുവനും പറയാണ്. ഈ ലോകം എന്ന് പറയുമ്പോൾ ഒരു മാലയാണെങ്കിൽ അതിനുള്ളിൽ ഒരു നൂലുണ്ട് അല്ലെ. നൂലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാല എന്ന് പറയാൻ പറ്റില്ല. മാല എന്നുള്ള കൺസെപ്റ്റേ ഇല്ല അല്ലെ. അതിൻ്റെ ഉള്ളിൽ മുത്തുകൾ ഇട്ടിട്ട് നൂലിട്ട് കഴിഞ്ഞാലാണ് അത് മാലയാവുന്നത്. ആ നൂലെടുത്ത് കളഞ്ഞാലോ മാലില്ല. അതാണ് പറഞ്ഞത്. ആ നൂല് എന്ന് പറഞ്ഞതാണ് ഞാൻ.
അതാണ് അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം ഞാനില്ലെങ്കിൽ ഇതില്ല. അതാണ് ചുരുക്കി പറയുന്നത്. അപ്പൊ മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത സിദ്ധാന്തിക്കുന്നത്. എല്ലാത്തിന്റെ സത്യം ഭഗവാനാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അതിന്റെ വേറൊരു ഇത് പറഞ്ഞാണ് ബ്രഹ്മസമിതി പറയുന്ന കോട്ടിങ് ആണത്. ആദിദേവനും ആദിസാഗരും സച്ചിദാനന്ദ മൂർത്തിയും കൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഇതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അത്. ആദ്യത്തെ ജീവാത്മാവ് എന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാണ്. എന്തുകൊണ്ട് ബ്രഹ്മാവ് ശ്രേഷ്ഠനാകുന്നു? കാരണം ഭഗവാൻ ആദ്യം സൃഷ്ടിച്ചത് ബ്രഹ്മാവിനെയാണ്. അതാണ് ജീവാത്മാവിലെ ഏറ്റവും ബെറ്റർ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു പവറും ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവ് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പരമദിവ്യോത്തം പുരുഷനെ അറിയുന്നവന് മാത്രമേ മൃതികളുടെ ബന്ധനങ്ങൾ അതിജീവിക്കാനുള്ള കഴിവുള്ളൂ. അപ്പൊ ഭഗവാനെ അറിയുന്നവന് മാത്രമേ, ആ പവർ കിട്ടിയാൽ മാത്രമേ ഈ ജനന മരണ ചക്രങ്ങളിൽ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നമുക്ക് പോകണമെങ്കിൽ ഭഗവാനെ അറിയണം. അതായത് ഭക്തിയുടെ സേവനം ചെയ്യണം, അല്ലെങ്കിൽ ഭക്തി വരണം, അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഉയരണം. നമ്മൾ അത്രയും പരിശുദ്ധമാണ്. അതൊക്കെ ചെയ്താൽ എത്ര പരിശുദ്ധ ആവാത്തോടത്തോളം കാലം മായാദേവി നമ്മൾ ഇങ്ങനെ ഇവിടിട്ട് കറക്കിക്കൊണ്ടിരിക്കും. പരിശുദ്ധീകരിക്കാണ് ഇൻഡയറക്റ്റ്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ വീണ്ടും നമ്മൾ ചെളി പറളും, വീണ്ടും കഴുകാൻ പറയും, വീണ്ടും കഴുകും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചെളി വീടും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ശരിക്കും പരിപൂർണത അവസ്ഥ. ശരിക്കും ഭക്തി ചെക്ക് ചെയ്യുന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ മായാദേവിയാണ്, അല്ലെങ്കിൽ ദുർഗാദേവിയാണ്. നമ്മുടെ പരിശുദ്ധി എത്ര ഉണ്ടെന്ന് പരിശോധിച്ചിട്ട് ഇല്ലെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ ഇടും, വീണ്ടും ചെക്ക് ചെയ്യിപ്പിക്കും, വീണ്ടും നമ്മൾ ഉയരും, വീണ്ടും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് പരിശുദ്ധമായെന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഭഗവാൻ അവിടെ റോളില്ല. ഭഗവാൻ അത് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ എത്തുന്നത്. ഭക്തിയിലേക്ക് കടന്നാൽ മാത്രമേ ഭക്തനും ഭഗവാനും കണക്ഷൻ ആവുള്ളൂ. അതേവരെയും നമ്മൾ ഈ ബദ്ധാവസ്ഥയില് മായാദേവിയുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. അടുത്ത ശ്ലോകം. യസ്സോഹപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യ പ്രണവ സർവഭൂതേഷു ശബ്ദകേ പൗരുഷം ഋഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അതൊന്നും കൂടെ വിശദീകരിക്കും. ഞാൻ എന്നാണ്. ഇപ്പൊ ഭക്തിയോഗത്തിലേക്ക് കടക്കുമ്പോ ആദ്യം ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ ജലത്തിലെ രസം അല്ലെ, ഇത് ജലവും രസവും നമുക്ക് രണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ജലം ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും അല്ലെ, അത് രണ്ടും തിരിക്കാൻ പറ്റില്ല. എന്നാൽ കുഴപ്പമില്ല. അതിൽ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, സൂര്യനെ മാറ്റിയെടുത്തിട്ട് പ്രകാശം നമുക്ക് മാറ്റാൻ പറ്റൂല. സൂര്യൻ ഉണ്ടെങ്കിൽ പ്രകാശം ഉണ്ടാവും, പ്രകാശം ഇല്ലെങ്കിൽ സൂര്യനില്ല. ഇപ്പൊ സൂര്യനെ മാറ്റി വെക്കും. രണ്ടും രണ്ടാണ്, പ്രകാശം വേറെയാണ് സൂര്യനും വേറെയാണ്. പക്ഷെ രണ്ടിനും നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇതുപോലെയാണ് ഭഗവാന്റെ ശക്തി. അതായത് അതിലിങ്ങനെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രണവ മന്ത്രങ്ങൾ, ഓംകാരം. അപ്പൊ നമുക്കറിയാം പ്രണവം എന്ന് പറഞ്ഞാൽ ഓംകാര മന്ത്രം അല്ലെ. അത് വേദങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതില്ലെങ്കിൽ വേദമന്ത്രം ഇല്ല. അതിന് എല്ലാ വേദമന്ത്രങ്ങളിലും ഇനീഷ്യലായിട്ട് പ്രണവ മന്ത്രമായിട്ട് ഓംകാരം ഉരുവിടുന്നത്. അപ്പൊ ഓംകാരം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേദമന്ത്രം ഇല്ല. പിന്നെ മന്ത്രമല്ല അത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ വെള്ളത്തിന്റെ, അതും പറഞ്ഞു, വെള്ളത്തിന്റെ ക്രിയാമത തത്വം സൂര്യചന്ദ്രന്മാരുടെ പ്രകാശ പൂരങ്ങൾ അതീന്ദ്രനാഥമാകുന്ന ഓങ്കാരം ഭഗവാൻ അഭിസംബോധന ചെയ്യുന്നതിനുള്ളതാണ്. അത് ഓങ്കാരം. പ്രണവ മന്ത്രം എന്ന് പറഞ്ഞത് ശരിക്കും ഭഗവാന്റെ ഒരു രൂപമാണ്, അതീന്ദ്രിയ രൂപമാണ് ഓങ്കാരം. വിശ്വപ്രാപ്ത. അപ്പൊ നമ്മൾ മഹാമന്ത്രത്തിൽ ഇല്ലേ എന്ന് ചോദിച്ചു. മഹാമന്ത്രത്തിൽ ഇല്ല. മഹാമന്ത്രത്തിൽ ഈ ഓങ്കാരം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. വിശ്വപ്രാപ്തമാണ് കൃഷ്ണബോധത്തിൽ മണ്ഡലം. ഈ അവബോധം ഉദിച്ചവൻ അനുഗ്രഹീതനാകുന്നു. അപ്പൊ ആ ഒരു ബോധം കിട്ടിയവനാണ് അനുഗ്രഹീതൻ. എന്ത്? ഈ കൃഷ്ണബോധം ലഭിച്ച വ്യക്തിയാണ് പരിപൂർണത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. പുണ്യാഗന്ധ പൃഥ്വീവം ച തേജസ്മി ഭാവസു ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്യഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളെ ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെ. അപ്പൊ അതൊന്നും കൂടെ ക്ലിയർ ചെയ്ത് പറഞ്ഞു. ഞാൻ എന്താണെന്ന് ഭഗവാൻ പറയുന്ന ശ്ലോകം. അപ്പൊ നമുക്ക് ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പറഞ്ഞു തരാണ്. നമുക്കറിയാം തീ ഭൂമി ഗന്ധം ഉണ്ടാവും അല്ലെ. തീ ഉണ്ടെങ്കിൽ ചൂടുണ്ടാവും. തീ വേറെ ചൂട്, രണ്ടിനും തിരിക്കാൻ പറ്റില്ല നമുക്ക്. ജീവജാലങ്ങൾ, നമ്മളെ ശരീരവും ആത്മാവും നമുക്ക് തിരിക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ എന്ന് തിരിച്ച് നമ്മളല്ലാതായി മാറുന്നു എന്നത് പറയും. തപസ്സികൾ എന്ന് പറയുമ്പോൾ തപസ്സാണ് അവളെ ഇമ്പോർട്ടന്റ് അല്ലെ. അല്ലെങ്കിൽ തപസ്സികൾ എന്ന് പറയൂല.
അതിന് പറഞ്ഞത് ഇതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ നീ എന്ന് പറഞ്ഞാൽ നിന്റെ കൂടെ ഞാനുണ്ട്, അല്ല ഞാനില്ലെങ്കിൽ നീ ഇല്ല. ഏതൊരു കാര്യം അങ്ങനെയാണ്. തീ ഉണ്ടെങ്കിൽ ചൂടുണ്ട്, ചൂടില്ല എന്ന് പറഞ്ഞാൽ തീയില്ല. അപ്പൊ എല്ലാത്തിന്റെ കാരണത്തിന്റെ കാരണം ഞാനാകുന്നു, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. മാലിന്യം തീണ്ടാന്റെ മൗലിക സർവഭൂതമായ ഗന്ധം എത്ര? കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുണ്ടെങ്കിൽ ഭഗവാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ അതല്ല, എന്നാ അത് ഇല്ല, ഇതാവേയില്ല. തീയിലെ ചൂട്, ഇപ്പൊ ചൂടല്ല തീ, ഇത് രണ്ടും രണ്ടാണ്. പക്ഷെ ഇത് രണ്ടിനും മാറ്റാനും പറ്റില്ല. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവ്വ ഭൗതിക മൂല്യങ്ങളും കൃഷ്ണനിൽ നിന്നുളവാകുന്നെന്ന് കൃഷ്ണബോധം ഉദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. കാരണം ഇതെല്ലാം അതും ഭഗവാനിൽ. അതാണ് അത് ആദ്യമേ തന്നെ പറഞ്ഞു, ചേതനയിൽ നിന്നാണ് പദാർത്ഥം ഉണ്ടാകുന്നത്. അപ്പൊ ചേതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ജീവാത്മാവാണെങ്കിൽ ജീവാത്മാവിന് ശരീരം ഉണ്ടാവുന്ന പോലെ, ചേതന തന്നെ ഭഗവാനിൽ നിന്ന് വിശ്വരൂപം ഉണ്ടാവുന്ന പോലെ, ഈ പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്ന പോലെ, പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നത് പോലെ ചേതന എന്ന് പറഞ്ഞത് ഭഗവാനാണ്. ഈ ശ്ലോകം വെച്ചിട്ട് നിർത്താം നമുക്ക്, എന്നിട്ട് നമുക്ക് ആ ഡിസ്കഷൻ നടത്താം. ബീജം മാം സർവഭൂതാനാം വിധിപ്പാത സനാതനം ബുദ്ധിർബുദ്ധിമതാസ്മി തേജോ തേജസ്സി നാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെ ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാരുടെ ബുദ്ധിയും ശക്തിയുടെ തേജസ്സും തേജസ്സിലുള്ള തേജസ്സും ഞാൻ തന്നെ. ഈ 3 ശ്ലോകങ്ങള് കറക്റ്റ് ഒന്നും കൂടെ അത് വർണ്ണിക്കാണ്. തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്നെ നിന്നിൽ നിന്ന് മാറ്റാൻ കഴിയില്ല, എന്നെ വേറൊരു പദാർത്ഥത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ഇതൊക്കെ. അത് നമുക്കറിയാം. സർവ്വ ജീവജാല ആദ്യ ബീജം എന്നിൽ. ഇപ്പൊ ബീജം ഇല്ലെങ്കിൽ, അല്ലെ, ഒരു വിത്തില്ലെങ്കിൽ ആ മരമില്ല. അതേപോലെ അപ്പൊ സ്റ്റാർട്ടിങ് ഞാനാണ്. പിന്നെ അപ്പൊ അതേപോലെ തന്നെ ബുദ്ധിയും, ബുദ്ധിമാൻ എന്ന് പറഞ്ഞ ബുദ്ധിയാണ്, അല്ലെ. അപ്പൊ ബുദ്ധി എന്ന് പറഞ്ഞത് ഞാനാണ്. ശക്തിയുടെ പിന്നെ ശക്തിയും തേജസ്വികളുടെ തേജസ്വി എന്ന് പറഞ്ഞാൽ തേജസ് ഉണ്ടാണ്, അല്ലെങ്കിൽ തേജസ്വി എന്ന് പറയില്ല. അപ്പൊ തേജസ് ഞാനാണ്. അപ്പൊ അതിന്റെ പിറകിലിരിക്കുന്ന ശക്തി എപ്പോഴും ഞാനാണ്. ഞാനില്ലെങ്കിൽ ആ വ്യക്തിയില്ലേ, അല്ലെങ്കിൽ ആ സംഭവം ഇല്ല, അല്ലെങ്കിൽ ആ അഗ്നിയില്ല, ആ ഗന്ധമില്ല, ഒന്നുമില്ല. അപ്പൊ അത് പിന്നെ അതിന് നിലനിൽപ്പേ ഇല്ല. ഞാൻ പറഞ്ഞു മാല, നമ്മൾ പറഞ്ഞ പോലെ മാലയ്ക്ക് നൂലില്ലെങ്കിൽ നമ്മൾ മാല എന്ന് പറയൂല അതിനെ. അപ്പൊ നൂലാണ് അതിന്റെ ശക്തി. അതാണ് അതൊക്കെ 3-4 ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോഴേ ചരാചരങ്ങളായ ജീവജാലങ്ങൾ പലതരത്തിലുണ്ട്. പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും മറ്റു പല ജീവികളും ചരങ്ങളാണ്. വൃക്ഷങ്ങളും ചെടികളും അചരങ്ങളാണ്, ചലിക്കാത്തവയാണ്. അപ്പൊ ചരങ്ങളും അചരങ്ങളും ഇതിന്റെ പിറകിൽ എന്താണ്? ഭഗവാനാണ്. അപ്പൊ ചരങ്ങൾ എന്ന് പറഞ്ഞ് ചലിക്കുന്നത്, അചരങ്ങൾ എന്ന് പറഞ്ഞാൽ ചലിക്കാത്തവ നമ്മള്. അപ്പൊ അവർക്ക് എന്താണ്? ചലിക്കാത്തവ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറയുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഏറ്റവും അവബോധം, നമ്മൾ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മരങ്ങളായിട്ട് പിറക്കുന്ന പറയുന്നത്. അതാണ് നമുക്കറിയാം. കഥ നമുക്കറിയാലേ. അത് ഇപ്പൊ കാർത്തിക മാസത്തിലെ കഥ. അവർക്ക് അങ്ങനത്തെ ഒട്ടും അവബോധം ഇല്ലാത്ത ആരോണ്ടാണ് അവര് മരങ്ങളായിട്ട് അവർക്ക് ശാപം കിട്ടുന്നത് തന്നെ. പ്രപഞ്ചത്തിലെ എല്ലാ ജീവവർഗങ്ങൾക്കും 84 ലക്ഷം ജീവജാതി വിഭാഗങ്ങളിൽ പെടുന്നു. ചിലത് ചരങ്ങളും ചിലത് അചരങ്ങളും. ഇവയുടെ എല്ലാം ആദ്യ ബീജം കൃഷ്ണനാണ്. നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങൾ എന്ന് പറയുമ്പോ ഈ ജീവജാലങ്ങളിൽ ചലിക്കുന്നതും വരും, ചലിക്കാത്തതും വരും. അപ്പൊ നമ്മള് ഈ 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ. ഈ മനുഷ്യജന്മം കിട്ടുന്നത് എന്തിനാണ്? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും ഏതെങ്കിലും രൂപത്തിൽ ജനിച്ചാൽ മതി. ഓക്കെ, ഇങ്ങോട്ട് എടുക്കാം. ഒരു ശ്ലോകം കൂടെ എടുക്കാം. 11. ബലം ബലവതം ചാഹം കാമരാഗ വിവർച്ചിതം ധർമ്മ വിരുദ്ധ ഭൂതേഷു കാമോസ്മിം ഭരതർഷഭ. അല്ലേ ഭരതർഷഭ, ഞാനാണ് ബലവന്മാരുടെ കാമരാഗ വർജിത ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. വീണ്ടും ഒന്ന് പറയാണ്. ഓരോ ശക്തികൾ, പല ശക്തികൾ ഉണ്ട്, അല്ലെ. ബലവന്മാരെന്ന് പറഞ്ഞ ബലം, അത് ധർമ്മവിരുദ്ധമ ലൈംഗിക ജീവിതം, ഇതൊക്കെ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ. അപ്പൊ നമ്മ പറഞ്ഞാലും തേജസ്സിലുള്ള തേജസ്, ആ ഒരു ഉദാഹരണം മാത്രം എടുത്താൽ തേജസ് എന്ന് പറഞ്ഞാൽ തേജസ് ഉണ്ടാവണം. ആ തേജസ് ഞാനാകുന്നു. തീ ഉണ്ടെങ്കിൽ ചൂടുണ്ടാവും, അത് ഞാനാകുന്നു. സൂര്യചന്ദ്രന്മാരെന്ന് പ്രകാശം ഞാനാണ്. അപ്പൊ സൂര്യചന്ദ്രന്മാരെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ രണ്ടാണ്, പക്ഷെ ഒന്നാണ്. അതാണ് അജിന്റെ ഭേദതത്വം എന്ന് പറഞ്ഞത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടും ഒന്നാണെങ്കിൽ ഒന്നാണ്, പക്ഷെ രണ്ട് വെവ്വേറെയാണ്. ഈ ഒരു അവസ്ഥ, ഇതാണ് ഭഗവാനും അദ്വൈതവും ദ്വൈതവും തമ്മിലുള്ള ഇത്. ദ്വൈതാണ് ദ്വൈതം, അദ്വൈതമാണ് അദ്വൈതമാണ്.
പക്ഷെ എന്താണ് ദ്വൈതമാണ്. കാരണം ഭഗവാൻ ഉണ്ട്. ഭഗവാനെ അതിന് ആദ്യമേ തന്നെ പറയാം ചൈതന്യത്തിൽ നിന്നാണ്. അപ്പൊ ചൈതന്യമാണ് ഫസ്റ്റ്. ചൈതന്യത്തിൽ നിന്നാണ് പദാർത്ഥങ്ങൾ ഉണ്ടാവും പറയുന്നത്. ഹരീഷ് ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഈ ചില അധ്യായങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള അധ്യായങ്ങളുണ്ട്. ഇത് 13ാമത്തെ അധ്യായം. ചില അധ്യായങ്ങള് വളരെ ജനറൽ ആയിട്ട് പറയുമ്പോ എല്ലാതും ഇതാണ്, ചിലത് ഭയങ്കര ഇൻഫോർമാറ്റീവ് ആയിട്ട് പറയും. ഹരേ കൃഷ്ണ പ്രഭുജി, അതായത് 1-ാം അധ്യായം 7-ാം അധ്യായത്തിൽ 1ഉം 2ഉം ഒന്ന് പറയുമോ? കാരണം അപ്പം ഞങ്ങൾക്ക് സൗണ്ട് ഇല്ലായിരുന്നു. 1ഉം 2ഉം എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്ലോകങ്ങള്. അതെ അതെ, അത് ശ്ലോകത്തിൽ അർത്ഥം പറയുന്ന സമയത്തെ സൗണ്ട് പോയിരുന്നു. എല്ലാവർക്കും അങ്ങനെയായിരുന്നോ? ഞങ്ങൾക്ക് കേട്ടിരുന്നു. അപ്പൊ മാതാജി ഒന്ന് യൂട്യൂബ് ഒന്ന് കണ്ടാൽ മതി. മാതാജി വെറുതെ ടൈം നമ്മൾ വേസ്റ്റ്. മതിയാനുണ്ടോ ചോദിച്ചു? വന്നിട്ടില്ലേ പ്രഭു? ഒന്ന് മാറ്റാമോ? ബാക്കി തീർത്ത് കാണാൻ പറ്റുന്നില്ല. സ്ലൈഡില് കോപ്പി ആഡ് കമന്റ് എന്ന് പറഞ്ഞിട്ട് ഇത് വന്നിട്ടുണ്ട്. അത് മാതാജി ഒന്ന് യൂട്യൂബ് കണ്ടിരിക്കും. അത് ഭാഗത്ത് ഇനി നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ കുറെ സമയം പിടിക്കും. ഇതിലിപ്പോ പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. പ്രഭുജി, ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകങ്ങൾ ഏതെങ്കിലും ഉണ്ട് അതില്? ഇല്ല, നിങ്ങക്ക് ബൈഹാർട്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരു കാര്യവും ബൈഹാർട്ട് ഇല്ല. നിങ്ങൾക്ക് 5th ലെവല് വരുന്ന 5th ലെവലിൽ കടക്കുമ്പോൾ മാത്രമേ ഭക്തിശാസ്ത്രി കോഴ്സ് എന്നുള്ള ലെവലിലേക്ക് എത്തുമ്പോൾ മാത്രമേ ബൈഹാർട്ട് ശ്ലോകങ്ങളുള്ളൂ. അത് തന്നെ നമ്മൾ അപ്പോഴേക്കും 16 മാലകളും ജപിക്കണം, നിയമങ്ങൾ പാലിക്കണം, അതിന്റെ റൂൾസുകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് ആ കോഴ്സ് തന്നെ അലോട്ടുള്ളൂ. ആ സമയത്ത് നമ്മള് ബൈഹാർട്ട് ആവേണ്ട ശ്ലോകങ്ങളും കാര്യങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല ബൈഹാർട്ട് ആവേണ്ട ശ്ലോകങ്ങളില്ല. ഇല്ല, നിങ്ങളെ ഒറ്റ ലെവലും ബൈഹാർട്ട് ശ്ലോകങ്ങളില്ല. 4th ലെവൽ വരെ ബൈഹാർട്ടില്ല. ഓക്കെ, അപ്പൊ അപ്പൊ ക്ലിയർ അല്ലേ? ഇന്ന് എടുത്തത് ഡൗട്ട് ഇല്ലല്ലോ അല്ലേ? ക്ലിയർ ആണ്. ഓക്കെ, അപ്പൊ മാതാജി ആരെയാണ് ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞിരിക്കാം. വായിക്കാം. ഒന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം, ആൻസറും വായിച്ചു പോവാം. ബാക്കി എല്ലാവരും സൈലന്റ് ആയിരിക്കാം. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഡിസ്റ്റർബ്. അപ്പൊ 1 to 30 വരെ ക്വസ്റ്റ്യൻ വായിക്കുക, മാതാജി ആൻസറും വായിച്ചു പോവാം. അപ്പൊ ജനറൽ ആയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. വായിച്ചോട്ടെ? വായിച്ചോളൂ. ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? ഉത്തരം 574 ശ്ലോകങ്ങൾ. ശരിയല്ലേ? ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ. ഗുഡാകം എന്നാൽ എന്ത്? ഗുഡാകം എന്നാൽ നിദ്ര. ഭീമൻ അത് ഗുഡാകൻ എന്ന് പറയുമ്പോൾ നിദ്രയെ ജയിച്ചവൻ. ഗുഡാകൻ നിദ്രയല്ലേ വരുള്ളൂ. ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഭോജനപ്രിയനായതുകൊണ്ടും ഹിഡംബവധം പോലുള്ള കഠിനമായ പ്രവൃത്തികൾ ചെയ്യാൻ കഴിവുള്ളത് കൊണ്ടും. അത് 4ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? 4. 3 ഗുഡാകം. 3 ഗുഡാകം 4 എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കും. 4ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കും. പിന്നെ കുഴപ്പമില്ല. മാതാജി പറയുമ്പോള് ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാണ്. കൂടുതൽ വലുതാണെങ്കിൽ നിങ്ങൾ ഷോർട്ട് ആയിട്ട് എഴുതിയാലും മതി. ചിലപ്പോൾ മാതാജി ഇത്തിരി വലുതായിട്ട് എഴുതിയിട്ടുണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആൻസർ ചെയ്താൽ മതി കേട്ടോ. 5 ദ്രൗപദിയുടെ പിതാവിന്റെ പേര്? ദ്രുപദൻ. 6 ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ? ഭഗവാൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രപഞ്ചം. 7 പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആര്? പൃഥ്വിയുടെ പുത്രൻ അർജുനൻ. 8 ഭൗതിക ക്ലേശങ്ങൾ എന്ത്? ഞാൻ എഴുതിയതാണ്. ജനനം, വാർദ്ധക്യം, രോഗം, മരണം. അത് കറക്റ്റ് ആണോ പ്രഭുജി? ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം? ആത്മാവിന് നാശമില്ല. ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ കഴിയില്ല. ശരീരത്തിന് മുറിവേൽക്കും. ഞാൻ ചുരുക്കി എഴുതിയതാണ്. ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും. ആത്മാവ് ശാശ്വതനാണ്.
മൂന്നാല് പോയിന്റ്സ് എഴുതിയാൽ മതി, കുഴപ്പമില്ല. ഒരു 3 പോയിന്റ് എഴുതിയാൽ മതി. ഏത് പോയിന്റ്സ് മൂന്ന് പോയിന്റ്സ് എഴുതാം, ഏത് വേണമെങ്കിലും എഴുതാം നമുക്ക്. ഹരീഷ് 3 പോയിന്റ്സ് എഴുതിയാൽ മതി. പ്രഭുജി ഞങ്ങളൊക്കെ വായിച്ചോട്ടെ? എഴുതുന്നത് 3 അടുത്ത പോയിന്റ്സ് വായിച്ചോട്ടെ. വായിച്ചോളൂ. 10. ആത്മാവിന്റെ വലിപ്പം ഒരു മുടിനാരിന്റെ അറ്റത്തിന്റെ 10,000-ത്തിൽ ഒരംശം. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെയാണ് ആത്മാവിൻ തേജസ്സിനല്ലേ പറഞ്ഞത്? അല്ലേ, ആത്മാവിനെ പറ്റിയിട്ടുള്ള വലിപ്പമാണ് ചോദിച്ചത്. വലിപ്പല്ലേ പറഞ്ഞത്? ഇത് ആത്മാവിന്റെ വലിപ്പമാണ് ചോദിച്ചത്. ഒരു മുടിനാരിന്റെ അറ്റത്തിന്റെ 10,000-ത്തിൽ ഒരംശം. 11. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കുന്നത് എപ്പോൾ? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധി നേടിയിട്ടു വേണം ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കാൻ. 12. കലിയുഗത്തിന്റെ യജ്ഞം എന്താണ്? നാമസങ്കീർത്തനമാണ് കലിയുഗത്തിന്റെ യജ്ഞം. 13. വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് വേദം രൂപം കൊണ്ടത്. അത് കറക്റ്റ് ആണ്. അത് ഭഗവാനിൽ നിന്നെങ്കിലും എഴുതിയാലും മതി. ഭഗവാനിൽ നിന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതി ഭഗവാനിൽ നിന്ന് എഴുതിയാലും ശരിയാ. വളരെ ഡീറ്റെയിൽ ആയിരുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ. 14. എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലാത്തതെങ്കിലും പാപം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്നത്? അത് ഞാൻ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ടാണ് എഴുതിയത്. ആരെങ്കിലും ഷോർട്ടായിട്ട് എഴുതി അറിയൂ? രജോ ഗുണമുള്ളവരുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമത്തിൽ നിന്റെ പ്രേരണയാലാണ്. കാമമാണ് പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്നതും കാമമാണ്. മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. കാമമാണ് ഇഹലോകത്തിലെ ശത്രു. ഈ ശത്രുവാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. അതൊന്ന് പറഞ്ഞുതരാം. ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ എഴുതിയാൽ മതി. 3 ഗുണങ്ങൾ അതിൽ വരും. രജോ ഗുണം മാത്രമല്ല, ഏത് ഗുണമായാലും കറക്റ്റ്. വേറെ അങ്ങനെ എഴുതിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഇതാണ് എഴുതിയത് പ്രഭുജി. രജോഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നും ഉണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണിങ്ങനെ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോക ശക്തി. അതന്നെയാണ് മാതാജി എഴുതിയത്. ഞാൻ വായിച്ചത് കറക്റ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ത്രിഗുണങ്ങൾ എഴുതിയാൽ മതി. ത്രിഗുണങ്ങളിൽ ഗുണമാണെങ്കിലും നമുക്ക് സാത്വിക ഗുണമാണെങ്കിലും നമ്മൾ ബന്ധസ്ഥനായിട്ട് കാരണം വരും. സാത്വിക ഗുണം കുറച്ച് മുകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ ഗുണങ്ങളും നമ്മൾ എന്താണ് ഇങ്ങനത്തെ പാപങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. രജോ ഗുണം തമോ ഗുണം വളരെ കൂടുതലായിരിക്കും. രജോ ഗുണം ഇത്തിരി കുറവായിരിക്കും. സാത്വിക ഗുണം ഇത്തിരി കുറച്ചും കൂടെ കുറവെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാതും നമ്മളെ പാപങ്ങൾ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കും. ത്രിഗുണങ്ങൾ എഴുതിയാൽ മതി അല്ലേ? ത്രിഗുണങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ. മനുഷ്യ ജന്മത്തിന്റെ പ്രത്യേകത എന്ത്? ഭൗതികത്തിന്റെ കെട്ട് അഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. ഇതാണ് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് പരിപൂർണ സാക്ഷാത്കാരം ലഭിക്കുള്ളൂ. അടുത്തത് 16. ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേര് വിവസ്വാൻ. 17. എന്തുകൊണ്ട് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവും ശിഷ്യനും ബന്ധുവായതുകൊണ്ടും അതീന്ദ്രിയമായ ഗുപ്ത ജ്ഞാനം ഗ്രഹിക്കാൻ അർജുനന് കഴിവുള്ളത് കൊണ്ടുമാണ്. ഫസ്റ്റ് പോയിന്റ് എന്താണ്? ഭക്തനും മിത്രവും ശിഷ്യനും. അപ്പൊ ഭക്തനും ശിഷ്യനും മിത്രം അല്ലെ? 3 കാര്യമാണ്. 3 കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഓക്കെ. ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം. ഭക്തനും ശിഷ്യനാണ് ഇമ്പോർട്ടന്റ്. പിന്നീട് തേർഡ് വരുന്ന മിത്രം. മനസ്സിലായി? അപ്പൊ ഭക്തൻ എന്നുള്ള ഫസ്റ്റ് എഴുതണം നമ്മള്. 3 പോയിന്റ് 3 മാർക്ക് ഉണ്ടെങ്കിൽ 3 പോയിന്റ് എഴുതാം. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു. ആരാണ് ദേവന്മാർ?
ദേവന്മാർ ഭഗവാന്റെ അംശങ്ങളാണ്. കലിയുഗ ഭഗവാന്റെ അവതാരം. മാതാജി ഒന്ന് വായിച്ചേ, ശ്രീലക്ഷ്മി മാതാജി വായിച്ചു ആദ്യം തന്നെ. ദേവന്മാരാരാണ്? ദേവന്മാർ ഭഗവാന്റെ അംശങ്ങളാണ്, അതായത് ശക്തരായ ജീവാത്മാക്കളുമാണ് ദേവന്മാർ ഭഗവാന്റെ. പിന്നെ ഇനിയുണ്ട് ഭൗതിക ലോകം നോക്കി ഉള്ളവരാണ് ദേവന്മാർ. ഉദാഹരണം എഴുതിയിട്ടുണ്ട്: അഗ്നിദേവൻ, വായുദേവൻ, ഇന്ദ്രൻ. അപ്പൊ അതില് മെയിൻ ആയിട്ടുള്ള പോയിന്റ് ലാസ്റ്റത്തെയാണ്. ഭരണം നടത്താനുള്ളവരാണ് ശരിക്കും ദേവന്മാർ. അതായത് കറക്റ്റ് ആൻസർ. ബാക്കിയൊക്കെ സപ്പോർട്ടിങ് ആണ്, കുഴപ്പമൊന്നുമുള്ളതല്ല. മിനിമം അത് എഴുതാ. കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തികളാണ് ദേവന്മാർ. കലിയുഗത്തിൽ ഭഗവാന്റെ രഹസ്യ അവതാരം ചൈതന്യ മഹാപ്രഭു. അടുത്തത് മായാവാദി സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള 3 വ്യത്യാസങ്ങൾ. വൈഷ്ണവ സന്യാസികൾ സന്തോഷവാന്മാരുമാണ്, എന്നാൽ മായാവാദി സന്യാസികൾ സന്തുഷ്ടരും സന്തോഷവാന്മാരുമല്ല. പിന്നെ വൈഷ്ണവ സന്യാസികൾ തങ്ങളുടെ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെട്ട് ഭഗവത് സന്നിധി പോകുന്നു, എന്നാൽ മായാവാദികൾ ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷം മാത്രമേ കൃഷ്ണാവബോധത്തിലൂടെ എത്തിച്ചേരുകയുള്ളൂ. പിന്നെ നിർദ്ദിഷ്ട ശുദ്ധീകരണങ്ങൾ മുൻകൂട്ടി ചെയ്തുവരാണ് വൈഷ്ണവ സന്യാസികൾ. മായാവാദി സന്യാസികൾ അതിന്റെ ഉറവിടം അന്വേഷിച്ചു പോകുന്നു. ഞാൻ ഈ 3 എഴുതി. ഒരാള് ഉറവിടം അന്വേഷിക്കുന്നു, മറ്റൊരു ഉറവിടം അന്വേഷിക്കുന്നില്ല. അതും ക്ലിയർ ആയില്ല. അടുത്തത്. പിന്നെ 22 കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിയുടെ 3 ലക്ഷണങ്ങൾ. കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ ബാധിക്കില്ല. ഇവരുടെ ജീവിതം വിശുദ്ധമാണ്. കൃഷ്ണാവബോധമുള്ള വ്യക്തി എപ്പോഴും മുക്തനുമാണ്. അതാ ഞാൻ എഴുതിയത്. ചിലർക്ക് ചില വ്യത്യാസമുണ്ട്. വേറെ ആരെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ എഴുതിയിട്ടുണ്ടാവോ? ജീവിതം വിശുദ്ധമത്രേ, അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്നു. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനും കൃഷ്ണബോധം സിദ്ധിച്ച വ്യക്തികളുടെ ലക്ഷണമാണ്. പിന്നെ വേറെ ആരെങ്കിലും വ്യത്യാസം എഴുതിയിട്ടുണ്ടോ? വ്യത്യാസം എഴുതിയിട്ടുണ്ട് പ്രഭുജി. എഴുതിയത് അയാൾ എല്ലാവരെയും സ്നേഹിക്കുന്നു, അയാൾക്ക് എല്ലാവരും പ്രിയങ്കരനാണ്. കൃഷ്ണാവബോധമാണ് ഇതിനു കാരണം. ഏതൊരു ജീവനെയും കൃഷ്ണനിൽ നിന്ന് വേറെ ആയി കരുതാൻ അയാൾക്ക് കഴിയില്ല. തന്റെ പ്രവൃത്തികൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതിനാൽ അയാൾ നിർമ്മല മുക്തനാണ്. അവബോധം ശുദ്ധമാകിയാൽ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിതമാണ്. ഇത് അധികം സെയിം തന്നെ അല്ലേ? സെയിം. അപ്പൊ ലാസ്റ്റ് പറഞ്ഞ മാതാജി പറഞ്ഞതാണ് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളത്. അത് എഴുതാൻ ശ്രമിക്കുക. ബാക്കിയുള്ള തെറ്റെന്നല്ല, നമുക്ക് ലക്ഷണങ്ങൾ എഴുതുന്ന പല രീതിയിൽ എഴുതാം. ഇത് കുറച്ചും കൂടെ ഇതായിട്ട് കിട്ടും നമുക്ക്. അതിനോട് കണക്ട് ആയിട്ട് കൂടുതൽ വരുന്നത് ലാസ്റ്റ് പറഞ്ഞ മാതാജി. മാതാജി ആരെ പറഞ്ഞു? സ്മിത മാതാജിയാണ്. ഇത് എത്രാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞുതരും പ്രഭുജി? ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നതിൽ നിർമ്മല പ്രജ്ഞനാണ്, മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിതമാണ്, ഭഗവത് സേവനത്തിനൊഴികെ മറ്റൊന്നിനും ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കയില്ല, കൃഷ്ണന്റെ പ്രസാദമല്ലാതെ ഭക്ഷിക്കില്ല. അതും ശരിയാ. അതും പറഞ്ഞു. ലാസ്റ്റ് മാതാജി പറഞ്ഞ പോലെ തന്നെയാണ് അത് പറഞ്ഞത്. അപ്പൊ അത് കുറച്ച് വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. മെയിൻ ആയിട്ട് ഇപ്പൊ പറഞ്ഞത്, അതായത് ലക്ഷ്മി മാതാജിയും പറഞ്ഞത്, പിന്നെ ആര് പറഞ്ഞത്? ലൈന് മുന്നേ പറഞ്ഞത്. ഞാൻ എക്സാമിനായോണ്ടാ ഇങ്ങനെ ചുരുക്കി എഴുതി കളഞ്ഞത്. കുഴപ്പമില്ല. അപ്പൊ ഇതിങ്ങനെ ഒരു 3 പോയിന്റ്സിൽ എഴുതാം നമ്മള്. 3 പോയിന്റ്സുകൾ ഇതിനോട് കണക്ട് ചെയ്തിട്ടുള്ളു. ഇപ്പൊ ലക്ഷ്മി മാതാജി പറഞ്ഞതും പിന്നെ ആരോ വേറെ ഒരു മാതാജി പറഞ്ഞില്ലേ, ആ മാതാജി പറഞ്ഞത് കറക്റ്റാണ്. ബാക്കി കുറച്ചും കൂടെ ചെറിയ വേരിയേഷൻസ് ഉള്ളു, പക്ഷെ കുറച്ചും ക്ലാരിറ്റി ഉണ്ട് ലാസ്റ്റിന്. 23 മാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനെ ഉപമിച്ചിരിക്കുന്നു? വെള്ളത്തിൽ കിടക്കുന്ന താമരയിലെ. അതുപോലെ അത്രയും വിസ്തരിച്ച് എഴുതണ്ടല്ലോ, അത് വേണ്ടല്ലോ. ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളില് എല്ലാവരെയും സേവിക്കുന്നു, അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. ഇങ്ങനെ എഴുതി പോരെ? കൃഷ്ണാബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്, ഭഗവത് സേവനത്തിനൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ
ഒരു കാരണവശാലും വ്യാപിക്കും. ഓ അത് കറക്റ്റ് ആണ്. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനു മുന്നും മാതാജി പറഞ്ഞില്ല കുറച്ചും കൂടെ എല്ലാ ജീവജാലങ്ങളിലും എന്നൊക്കെ പറഞ്ഞില്ല. ജീവജാലങ്ങളിൽ ഭഗവാനെ കാണുന്ന എല്ലാ ജീവജാലങ്ങളിലും സ്നേഹത്തിൽ അങ്ങനെയുള്ള അതൊന്നും കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളത്. ആ പോയിന്റ്സ് എഴുതി കഴിഞ്ഞ് ബെറ്റർ. ഇത് തെറ്റുന്നല്ല, കുറെ പോയിന്റ്സുകളുണ്ട് ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും എഴുതാം. അപ്പൊ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കുറയ്ക്കാൻ പോണില്ല. പക്ഷെ ബെറ്റർ അതാണ്. അത്രേ ഉള്ളൂ. അത് എത്രാമത്തെ ശ്ലോകത്തിലാണ്? അത് 23 ഇന്നലെ അല്ല നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നലെ ഡിസ്കസ് ചെയ്തു. അത് ശ്ലോകം നമ്പർ 7, 8, 9 അധ്യായം 5-ലെ. ശരി, അപ്പൊ നോട്ട് ചെയ്താൽ മതി. അപ്പൊ പിന്നെ ഇതിൽ കിടക്കണ്ട, യൂട്യൂബിൽ കിടക്കണ്ട. ഇപ്പൊ നമ്മൾ ലൈവ് ആണ് പോണത്. ഓക്കെ, നോക്കിയാൽ മതി. അടുത്തത് വായിച്ചോളൂ മതി. 24 മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? ജീവിതത്തിനു വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണ് കാരണം. ഒരു സിമ്പിൾ ആയിട്ട് എഴുതിയാൽ മതി. ഭഗവാന്റെ ബന്ധം മറക്കുന്നതാണ് കാരണം. 25 ബ്രഹ്മ നിർവാണം പോകാൻ സാധിക്കുന്നത് എപ്പോൾ? തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഭഗവത് സാന്നിധ്യം അനുഭവിക്കാൻ അർഹനാകുന്ന പ്രത്യേക അവസ്ഥയ്ക്ക് പദമപര പ്രാപ്തി എന്ന് പറയുന്നു. ഞാനത് അങ്ങനെ എഴുതിയിരിക്കുന്നു. എഴുതിയിട്ടുണ്ട് പ്രഭുജി. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതമായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇങ്ങനെ എഴുതിയിട്ടുണ്ട് പ്രഭുജി. സദാ പരമവിദ്യയിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ഓക്കെ, ഇത് കുറച്ച് അങ്ങോട്ട് വേരിയേഷൻ വരും. ലാസ്റ്റ് ഇപ്പം അതിന് മുന്നേ മാറിയ സ്മിത മാതാജി ആര്യ പറഞ്ഞത് കുറച്ചും കൂടെ ക്ലാരിറ്റി പറഞ്ഞല്ല. സ്മിത മാതാജി പറഞ്ഞിട്ടാണ് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളത്. ബാക്കിയുള്ള തെറ്റല്ല. സ്മിത മാതാജി പറയുന്നത് എഴുതിയാൽ മതി. ഓക്കെ, സ്മിത മാതാജി ശ്ലോകം നമ്പർ ഒന്ന് പറയോ? സ്മിത മാതാജി ശ്ലോകം നമ്പർ എഴുതിയിട്ടില്ലല്ലോ. ശ്ലോകം നമ്പർ 25 മാതാജി. ആണോ? ശരിയാണോ ഒന്ന് പറയോ? ശ്ലോകം നമ്പർ 26 അതാണ് ഞാൻ നോട്ട് ചെയ്തത്. അത് ഇനി നമ്മളെ നോക്കിയാൽ മതി. യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി, വല്ല ഡൗട്ട് വരും. ഓക്കെ ഓക്കെ, അടുത്തത് ആരാണ് സന്യാസി? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അത് തന്നെയാ. ഓക്കെ, അടുത്തത് എന്താണ് യോഗം? എങ്ങനെയുള്ളവർക്ക് യോഗി ആകാൻ കഴിയില്ല? യോഗം എന്നാൽ പരമപുരുഷനുമായുള്ള ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ഇന്ദ്രിയ സുഖങ്ങളിൽ തൃഷ്ണയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല. അടുത്തത് ആ കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്താണ്? കലഹത്തിന്റെയും കാപട്യത്തിന്റെയുമായ ഇക്കാലത്ത് ഹരിയുടെ തിരുനാമ ഉച്ചാരണം മാത്രമാണ് മോക്ഷത്തിനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയുമില്ല. ഷോർട്ടായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഹരിനാമ സങ്കീർത്തനം അല്ലെ നാമജപം എന്ന് എഴുതിയാലും മതി. മുമ്പ് ഒരു ചോദ്യം വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് വിശദീകരിച്ച്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഇത് കറക്റ്റാ. അത് എഴുതി കുഴപ്പമൊന്നുമില്ല. അല്ല, ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെയെങ്കിലും എഴുതണം. 29 സമാധി എന്നാൽ എന്താണ്? അതീന്ദ്രിയമായ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നതിനെ സമാധി എന്ന് പറയുന്നു. 30 പ്രത്യാഹാരം എന്നാൽ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയാം, അല്ലെങ്കിൽ പിന്മാറുന്നതിനെ. ഓക്കെ, അപ്പൊ ഇനി ഇത് മുഴുവൻ ഇപ്പൊ നമ്മളെ ലൈവിലും കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ട് കഴിഞ്ഞ് ഇനി നാളെ ഒന്ന് നിങ്ങൾ നോക്കി ഒന്ന് പഠിച്ചിട്ട് നമുക്ക് നാളെ എക്സാം എഴുതാം. ഓക്കെ, പലമാതിരി, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പലമാതിരി എന്നല്ല, ഇപ്പൊ ഇപ്പൊ ഭക്തന്റെ ലക്ഷം എന്ന് പറഞ്ഞ പോലെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയല്ലോ. പക്ഷെ ഞാൻ അതിന് പറഞ്ഞ ഒരാളെ പോയിന്റ് ഇപ്പൊ പറഞ്ഞില്ല. ആ മാതാജിയിൽ തന്നെ എഴുതാൻ നോക്കാം.
അപ്പൊ പിന്നെ എല്ലാവരും പിന്നെ കൂടുതൽ ശ്രമിക്കേണ്ട, പക്ഷെ കുറച്ച് ചെറിയ വേരിയേഷൻ എങ്കിലും കുഴപ്പമില്ല. പക്ഷെ മാക്സിമം ഒരേപോലെ എഴുതാൻ ശ്രമിക്കും. ചെറിയ 3-4 ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ, ചിലപ്പോ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ വേരിയേഷൻസ് വരും. അത് ശ്രദ്ധിക്കുക, മാക്സിമം ഒരേപോലെ എഴുതാൻ. ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ എടുക്കുന്നുണ്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാതാജര് പോയിന്റ്സ് എഴുതാൻ പറഞ്ഞാൽ മാതാജര് പോയിന്റ്സ് എഴുതാം. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമുള്ളതല്ല, നിങ്ങൾ പോയിന്റ്സ് വെച്ച് എഴുതിയാലും കുഴപ്പമില്ലാന്ന് വെച്ചാൽ മാർക്ക് ഇടാം. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. വേറെ ഒന്നും ഇല്ലല്ലോ, സമയമായി. പരീക്ഷ 3 മണിക്കല്ലേ? നാളെ 3 മണിക്ക് തുടങ്ങും. 3 മണിക്ക് തുടങ്ങിയിട്ട് 4 മണി വരെ എക്സാം ഉണ്ട്. അപ്പൊ നമുക്ക് പിന്നെ മാർക്ക് നോട്ട് ചെയ്യണമല്ല. മിനിമാതാജി ഇല്ലേ അന്ന്? മിനിമാതാജി ഉണ്ടാ? ഹരേ കൃഷ്ണ ഉണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് ഒന്ന് എല്ലാവരും പേര് ആദ്യം നോട്ട് ചെയ്ത് വെക്കാം നാളെ വരുമ്പോ. അപ്പൊ എല്ലാവരും കറക്റ്റ് ടൈമിൽ തന്നെ എക്സാം 3 മണിക്ക് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം. ലേറ്റ് ആവരുത് നാളെ, അല്ലെങ്കിൽ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പ്രോബ്ലം വരും. അപ്പൊ നാളെ എല്ലാവരും 3 മണിക്ക് തന്നെ കയറാൻ ശ്രമിക്കാം. അപ്പൊ അതിന്റെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ലേറ്റ് ആയി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ല, നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അവർ പിന്നെ നെക്സ്റ്റ് പിന്നെ അവർക്ക് എന്നാ എക്സാം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. 3 മണിക്ക് തന്നെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം നാളെ പരീക്ഷയ്ക്ക്. ഓക്കെ, ഈ 4th ലെവലിലുള്ളവര് പരീക്ഷ എഴുതണോ? എഴുതിയിട്ടുള്ളവര് വേണ്ട, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളവര് എഴുതണ്ട. ഹരേഷ്ണ ചിലപ്പോ 3 മണിക്ക് നെറ്റ് കിട്ടില്ല പ്രഭുജി. അത് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഹരേഷ്ണ അത് ഭഗവാന്റെ കാര്യങ്ങളാണ്, നമ്മള് ഒന്നും പറയാൻ പറ്റില്ല. അത് നമ്മൾ അങ്ങനെ ഭഗവാന് വിട്ടുകൊടുക്കുക ബാക്കി. ഓക്കെ, ശരി പ്രഭു. അപ്പൊ എല്ലാവരും നാളെ കാണാം. നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം 3 മണിക്ക്. ഓക്കെ, പഞ്ചകൽപത രൂപ കൃപാസിന്റെ പതിനാം ഭാവനെ വൈഷ്ണവേഭ്യം നമ്മ മനോദോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേഷ് എല്ലാവർക്കും പ്രണാമം. അപ്പൊ നാളെ കാണാം കേട്ടോ.